ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथामह्यं ददाति स्वपदान्तिकम्। नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने। नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण। ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്ന് അധ്യായം 13 പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. കഴിഞ്ഞ 12ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ ഭക്തിയോഗത്തെ കുറിച്ച് പറഞ്ഞ് കഴിഞ്ഞ 12ാമത്തെ അധ്യായത്തോടുകൂടി ഭക്തിയോഗം അവസാനിക്കുകയാണ്. ഇനി ജ്ഞാനയോഗം ആരംഭിക്കുന്നു. ജ്ഞാനം എന്ന് പറഞ്ഞാൽ ആധ്യാത്മികമായ ജ്ഞാനത്തെ കുറിച്ച്. ആധ്യാത്മികമായ ജ്ഞാനം എന്ന് പറയുമ്പോൾ പ്രകൃതിയെ കുറിച്ച്, പുരുഷൻ എന്ന് പറഞ്ഞാൽ ഈ പ്രകൃതിയെ അനുഭവിക്കുന്ന, ആ പ്രകൃതിയുടെ പല വിധത്തിലുള്ള സുഖ സൗകര്യങ്ങൾ അല്ലെങ്കിൽ വസ്തുവകകളെല്ലാം അനുഭവിക്കുന്ന, പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുന്ന നമ്മൾ ജീവാത്മാക്കൾ പുരുഷരാണ്. അതുകൂടാതെ ഭഗവാനും എൻജോയർ, ഭഗവാനാണ് എല്ലാത്തിന്റെയും എൻജോയർ ആയിട്ടുള്ള ഭോക്താവ് ഭഗവാൻ. അപ്പോൾ ഇവിടെ പുരുഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ജീവാത്മാക്കളെയാണ്, പ്രകൃതിയെ അനുഭവിക്കാൻ ശ്രമിക്കുന്ന ജീവാത്മാക്കൾ. ഒരു ക്ഷേത്രജ്ഞൻ, ഇങ്ങനെ ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ എല്ലാ ക്ഷേത്രങ്ങളും അല്ലെങ്കിൽ എല്ലാ ശരീരത്തിലും ഉൾക്കൊള്ളുന്ന വസിക്കുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാനും അതുകൂടാതെ എല്ലാ ശരീരത്തിന്റെ ഉള്ളിലും വസിക്കുന്ന ജീവാത്മാക്കളും. അപ്പോൾ ഇവയെല്ലാം കുറിച്ചുള്ള ജ്ഞാനം, ആധ്യാത്മികമായ അറിവ്, പ്രകൃതിയെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ചുള്ള അറിവുകളാണ് ഈ 13 മുതലുള്ള അധ്യായങ്ങളിൽ ഭഗവാൻ വിവരിക്കുന്നത്. അപ്പോൾ എന്തിനായിക്കൊണ്ടാണ് ഈ ജ്ഞാനം ഭഗവാൻ നമുക്ക് വിവരിച്ചു തരുന്നത്? ഈ അറിവ് ലഭിച്ചാൽ മാത്രമേ നമ്മൾ ജീവാത്മാക്കൾക്ക് ഈ ശരീരം എങ്ങനെ ലഭിച്ചു എന്നറിയാനും, ഈ ജീവാത്മാക്കൾ ശരീരം ഉപയോഗിച്ചുകൊണ്ട് എന്ത് കർത്തവ്യം അനുഷ്ഠിക്കാനുണ്ട് എന്നും, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്നും, കൂടാതെ ഭഗവാനെ പ്രാപിക്കണം എന്നുള്ള ലക്ഷ്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ എങ്ങനെ പ്രാപിക്കുന്നു അതറിയാനും, കൂടാതെ ഭഗവാനെ പ്രാപിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ് അതറിയാനും, കൂടാതെ നമ്മൾ ജീവാത്മാക്കൾ എന്തിനായിക്കൊണ്ട് ഇങ്ങനെ പരിശ്രമിക്കണം അതിനെ കുറിച്ച് അറിയണം. നമ്മൾ എങ്ങനെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വന്നു ചേരുന്നു, നമുക്ക് എങ്ങനെ ഭൗതികമായ ശരീരം ലഭിക്കുന്നു, ആ ശരീരത്തിനുള്ളിൽ നമ്മൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ജീവാത്മാവ് എന്തുകൊണ്ടാണ് ബന്ധനസ്ഥനാണ് എന്ന് പറയുന്നത്, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഓരോരുത്തർക്കും ദുരിതങ്ങളും ക്ലേശങ്ങളും നമ്മൾ ആഗ്രഹിക്കാതെ തന്നെ എങ്ങനെ കഷ്ടപ്പാടുകൾ നമ്മളിലേക്ക് വന്നു ചേരുന്നു ഇത് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് മോചനമുണ്ടോ എന്ന് അന്വേഷിക്കുകയുള്ളൂ. അപ്പോൾ ഈ ക്ലേശങ്ങളെല്ലാം നമ്മൾ ആഗ്രഹിക്കാതെ തന്നെ വന്നു ചേരുന്നു, ഇതിൽ നിന്നെല്ലാം പുറത്തു കടക്കാൻ ഒരു വഴിയുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞാൽ മാത്രമല്ലേ അതിനെക്കുറിച്ച് ആലോചിക്കുകയും അത് എങ്ങനെ ചെയ്യണമെന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയും പിന്നെ അതിനു വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുകയും ചെയ്യുകയുള്ളൂ. അപ്പൊ നമ്മൾ സാധാരണ ജീവിതത്തിൽ ഇങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഇതേപോലെ രാവിലെ ആകുന്നു രാത്രിയാകുന്നു, ഇങ്ങനെ ഇത് സാധാരണയാണ്. ജീവിതം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ സുഖവും ദുഃഖവും ഒരുപോലെ വന്നു ചേരും, അത് സാധാരണയായിട്ടുള്ളതാണ്. എങ്ങനെയെങ്കിലും നമ്മൾ ലഭിച്ച ജീവിതം സന്തോഷകരമായിട്ട് എത്ര കാലം നമുക്ക് ആയുസ്സുണ്ടോ അത്രയും കാലം നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയെല്ലാമുള്ള തത്വങ്ങൾ നമ്മൾ ഇപ്പോൾ സാധാരണ ജനങ്ങൾ ഉപയോഗിക്കുന്നത്. പക്ഷെ അതല്ല, മനുഷ്യ ജീവിതം വളരെ ദുർലഭമായിട്ട് ലഭിക്കുന്നതാണ്.
84 ലക്ഷം ജീവരാശികളിൽ ഒന്ന് മാത്രമാണ് മനുഷ്യ ശരീരമായിട്ട് നമുക്ക് എപ്പോഴെങ്കിലും ഇടയ്ക്ക് ദുർലഭമായിട്ട് ലഭിക്കുന്നതാണ് മനുഷ്യ ശരീരം. ആ ശരീരം ലഭിച്ചു കഴിയുമ്പോൾ നമുക്ക് പ്രത്യേകമായിട്ടുള്ള കർത്തവ്യങ്ങൾ ചെയ്യാനുണ്ട്. ആ ശരീരം ഉപയോഗിച്ച്, ശരീരം ജഡവസ്തുവാണെങ്കിലും ആ ശരീരം ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ലക്ഷ്യപ്രാപ്തി എത്തുവാനായിട്ട് സാധിക്കും, ലക്ഷ്യപ്രാപ്തിയെ പ്രാപിക്കുവാൻ സാധിക്കും. ഇതെല്ലാം നമുക്ക് ഈ ജ്ഞാനത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നു. ആ അറിവ് നമുക്ക് ലഭിച്ചാൽ മാത്രമേ അതിനു വേണ്ടി നമുക്ക് പരിശ്രമിക്കാൻ തോന്നുകയും നമ്മൾ പരിശ്രമിക്കുകയുമുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമുക്ക് ഈ ആധ്യാത്മികമായ ജ്ഞാനം ഭഗവാൻ പറഞ്ഞു തരുന്നു. ഭഗവാനേക്കാൾ ശ്രേഷ്ഠനായിട്ട് ഈ അറിവ് പകർന്നു തരുവാനായിട്ട് ആരുമില്ല. കാരണം അദ്ദേഹമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെയും നമ്മൾ ജീവാത്മാക്കളുടെയും എല്ലാവരുടെയും ഉറവിടവും പിന്നീട് നിയന്താവും എല്ലാം ഭഗവാനാണ്. അപ്പോൾ അദ്ദേഹം നമുക്ക് നേരിട്ട് പറഞ്ഞു തരികയാണ് ഈ ജ്ഞാനം, അതായത് ഉപദേശങ്ങൾ. അതുവഴി അത് സ്വീകരിച്ച് നമ്മൾ ഭഗവാന്റെ പരമപദം പോകണം, അല്ലെങ്കിൽ ആ ഭഗവാനെ പ്രാപിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഭഗവാൻ ഇതെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ജ്ഞാനം കരസ്ഥമാക്കിയാൽ മാത്രം മതിയോ? പോരാ. ജ്ഞാനം കരസ്ഥമാക്കുന്നത് ആ അറിവ് ലഭിക്കുവാൻ വേണ്ടിയിട്ടാണ്. അറിവ് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്, ഇതെല്ലാമാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിലെ അവസ്ഥ, ഇവിടെ നിന്ന് പുറത്തു കടക്കുവാനുള്ള വഴി ഇതെല്ലാമാണ്, അത് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ പുറത്ത് കടന്നാൽ മാത്രമല്ല, നമുക്ക് എന്നെന്നും ഒരിക്കലും തിരിച്ചു വരാത്ത ആ ഭഗവാന്റെ പരമപദം നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ അതിനെന്താണ് വേണ്ടത്? അതിന് ഭക്തിയോഗം തന്നെ മാത്രമേ സാധ്യമാക്കുകയുള്ളൂ. ഭക്തിയോഗത്തിലൂടെ മാത്രമേ നമുക്ക് ഭഗവാന്റെ പരമപദം പോകുവാൻ സാധ്യമാക്കുകയുള്ളൂ. കാരണം ഭഗവാന്റെ പരമപദം എന്നുള്ളത് ആധ്യാത്മിക ലോകമാണ്. പൂർണ്ണമായും പരിശുദ്ധമായിട്ടുള്ള ജീവാത്മാക്കൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. ഭഗവാൻ ശുദ്ധനാണ്, പരിശുദ്ധനാണ്, അതീന്ദ്രിയനാണ്. അദ്ദേഹത്തെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ ധാമത്തിലേക്ക് നമുക്ക് പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പരിശുദ്ധരാകണം. അങ്ങനെ പൂർണ്ണമായും പരിശുദ്ധരാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ സേവിച്ച് ആ പൂർണ്ണമായ പരിശുദ്ധരാകാൻ നമ്മൾ ആ ശുദ്ധ ഭക്തരാകണം. അതാണ് ഭഗവാന്റെ പരമപദം പോകുവാനുള്ള യോഗ്യത. അപ്പോൾ ജ്ഞാനം അതിലേക്കുള്ള വഴി മാത്രമാണ്. ജ്ഞാനം സമ്പാദിച്ച്, ജ്ഞാനം എന്ന് പറഞ്ഞാൽ ആ അറിവ് സമ്പാദിച്ച് നമ്മൾ ഭക്തിയുത സേവനത്തിലേക്ക് ഇറങ്ങണം. അതിലൂടെ മാത്രമേ പരമപദം പോകുവാനും സാധ്യമാക്കുകയുള്ളൂ. അപ്പോൾ ജ്ഞാനവും കർമ്മവും ഭക്തിയുത സേവനത്തിലേക്ക് ചെല്ലാനുള്ള 2 വഴികളാണ്. അപ്പോൾ ഈ അധ്യായത്തിൽ ഭഗവാൻ അർജുനന്റെ ചോദ്യങ്ങൾക്ക്, അർജുനൻ 6 ചോദ്യങ്ങൾ ചോദിക്കുന്നു. ആ 6 ചോദ്യങ്ങളുടെ ഉത്തരങ്ങളായിട്ട് ഈ ആധ്യാത്മിക ജ്ഞാനം ഭഗവാനെ ഉപദേശിക്കുകയാണ്. അർജുനന്റെ 6 ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? അർജുന ഉവാച പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതദ്വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അപ്പോൾ അർജുനന്റെ 6 ചോദ്യങ്ങളാണ്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം, ഇവയെ കുറിച്ചെല്ലാം അറിയാൻ ആഗ്രഹിക്കുന്നു എന്ന് അർജുനൻ ഭഗവാനോട് പറയുന്നു. ശ്രീ ഭഗവാൻ ഉവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രം ഇത്യഭിധീയതേ ഏതദിയോ വേത്തി തം പ്രാഹുഃ ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ. അപ്പോൾ ഭഗവാൻ അതിന് ഉത്തരവും നൽകുന്നു. രണ്ടാമത്തെ ശ്ലോകത്തിലൂടെ ഭഗവാൻ 3, 4 എന്നീ ചോദ്യങ്ങൾ, അതായത് ക്ഷേത്രം, പിന്നെ ക്ഷേത്രജ്ഞൻ, ഇവ എന്താണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നു. ഇതം ശരീരം കൗന്ദേയ, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു എന്ന് ഭഗവാൻ പറയുന്നു. ഇതിനെ അറിയുന്നവൻ, അതായത് ഈ ശരീരത്തെ കുറിച്ച് മനസ്സിലാക്കുന്നവൻ ആരാണോ അതാണ് ക്ഷേത്രജ്ഞൻ. അദ്ദേഹം ക്ഷേത്രജ്ഞൻ എന്നും പറയുകയാണ്. പിന്നീട് 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ ചോദ്യം 5 എന്താണ്? ജ്ഞാനം. ജ്ഞാനം എന്നാൽ എന്താണ് എന്ന് അതിനുള്ള ഉത്തരം 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ പറയുന്നു. 13 മുതൽ 19 വരെയുള്ള ശ്ലോകത്തിലൂടെ 6ാമത്തെ ചോദ്യം എന്താണ്? ജ്ഞേയം. ജ്ഞേയം എന്ന് പറഞ്ഞാൽ എന്താണ് അറിയേണ്ടത്, നമ്മൾ ജ്ഞാനത്തിലൂടെ അറിയേണ്ടത് എന്താണ്, അതും പറഞ്ഞു തരുന്നു. 20 മുതൽ 26 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ 1, 2 ചോദ്യങ്ങൾ, അതായത് പ്രകൃതി, പുരുഷൻ, പ്രകൃതിയും ആ പ്രകൃതിയെ അനുഭവിക്കുന്ന പുരുഷനായിട്ടുള്ള ഈ ജീവാത്മാക്കളും അവയെ കുറിച്ചുള്ള പഠനമാണ് 20 മുതൽ 26 വരെ. പ്രകൃതി എങ്ങനെയാണ് നമ്മൾ ജീവാത്മാക്കൾക്ക് പ്രത്യേക ശരീരം നൽകുന്നത്, ഭഗവാന്റെ നിർദ്ദേശത്തിലൂടെ പ്രകൃതി എങ്ങനെ ജീവാത്മാക്കൾക്ക് ശരീരം നൽകുന്നു, അവയെ നിയന്ത്രിക്കുന്നു, എങ്ങനെയാണ് പ്രകൃതിയും
ജീവാത്മാക്കളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നത്? എങ്ങനെയാണ് ജീവാത്മാക്കൾ ബന്ധനത്തിലാക്കപ്പെടുന്നത്? ഇതെല്ലാം ഈ 26 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ പറയുന്നു. 27 മുതൽ 35 വരെ ജ്ഞാനചക്ഷുഷ, അറിവിന്റെ ദർശനം, അതായത് പരമാത്മാവും ജീവാത്മാവുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു, പരമാത്മാവിനെ കുറിച്ചുള്ള അറിവും ഭഗവാൻ തരുന്നുണ്ട്. അപ്പോൾ ഭഗവത്ഗീതയിലെ 3 വിഭാഗങ്ങൾ എന്തൊക്കെയാണ്? 1 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങൾ, 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങൾ കർമ്മയോഗത്തെ കുറിച്ച്, അതായത് കർമ്മം ചെയ്തുകൊണ്ട് എങ്ങനെ ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുടെ സേവനത്തിലേക്ക് നമ്മൾ ഉയരുന്നത്, എങ്ങനെ ആ ഭക്തിയോഗത്തിലേക്ക് നമ്മൾ എങ്ങനെ എത്തിച്ചേരുന്നു കർമ്മം ചെയ്തുകൊണ്ട് എന്നുള്ളത് 1 മുതൽ 6 വരെയുള്ള അധ്യായത്തിലൂടെ പറയുന്നു. 7 മുതൽ 12 വരെ പൂർണ്ണമായിട്ടും ഭക്തിയോഗമാണ്. ഭഗവാനെ കുറിച്ചും ഭൗതിക പ്രകൃതിയെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും വിവരിക്കുന്നു. അതിലൂടെ ഏറ്റവും ഉത്തമമായ യോഗം, ഭഗവാനെ പ്രാപിക്കേണ്ടതിന്റെ ആവശ്യകതയും ഭഗവാനെ എങ്ങനെ പ്രാപിക്കാമെന്നും ഭഗവാനെ എങ്ങനെ നമുക്ക് സേവിക്കാൻ സാധിക്കുമെന്നും എല്ലാം ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. 13 മുതൽ 18 വരെയുള്ള അധ്യായത്തിൽ ജ്ഞാനം, പൂർണ്ണമായും ജ്ഞാനം, ആ ജ്ഞാനത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത് ഭക്തിയുടെ സേവനത്തിലേക്ക് കടക്കുക. അറിവ് സമ്പാദിച്ച് നമ്മൾ ഭക്തിയുടെ സേവനമാണ് ശ്രേഷ്ഠമായ യോഗം എന്ന് മനസ്സിലാക്കി ആ ഭഗവാന്റെ സേവനത്തിലേക്ക് നമ്മൾ കടക്കണം. അപ്പോഴാണ് ജ്ഞാനം പരിപൂർണമാകുന്നത്. അപ്പോൾ ഇവിടെ ചോദ്യം വന്നേക്കാം, ഭക്തിയാണ് ഉച്ചകോടിയെങ്കിൽ എന്തുകൊണ്ടാണ് അവസാനത്തെ 6 അധ്യായങ്ങളിലൂടെ ജ്ഞാനം അവതരിപ്പിക്കുന്നത്? സത്യത്തിൽ മുഴുവൻ ഭഗവത്ഗീതയും ഭക്തിയാണ്. ആദ്യത്തെ 6 അധ്യായങ്ങൾ കർമ്മത്തിലൂടെ ഭക്തി എങ്ങനെ കൈവരിക്കാമെന്ന് ചർച്ച ചെയ്യുന്നു. ജ്ഞാനത്തിലൂടെ അതെങ്ങനെ നേടാമെന്ന് അവസാനത്തെ 6 അധ്യായങ്ങളിൽ വിവരിക്കുന്നു. മധ്യഭാഗം ഭക്തിയെക്കുറിച്ച് തന്നെ ചർച്ച ചെയ്യുന്നു. കൂടാതെ അധ്യായം 12 കൃഷ്ണൻ എങ്ങനെയാണ് തന്റെ ഭക്തരെ ജനന മരണത്തിൽ നിന്ന് കരകയറ്റുന്നത് എന്ന് വിശദീകരിച്ചു. അതിനാൽ അവസാനത്തെ 6 അധ്യായങ്ങൾ ഭൗതിക ലോകത്ത് നിന്ന് സ്വയം മോചിപ്പിക്കാൻ ആവശ്യമായ ജ്ഞാനം നൽകുന്നു. ജ്ഞാനം നമുക്ക് സ്വയം സമ്പാദിക്കാം, പക്ഷേ ആ ജ്ഞാനം സമ്പാദിച്ച് അത് ഭക്തിയിലേക്ക് വരുത്തുന്നത് എങ്ങനെയെന്ന് ആചാര്യരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം. 4-ാമത്തെ അധ്യായത്തിൽ പക്ഷെ ഭഗവാൻ നേരിട്ട് പറയുന്നത് തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനഃ തത്വദർശിനഃ എന്ന് പറയുന്നു. ജ്ഞാനം സ്വയം കൈവരിക്കാമെങ്കിലും അത് യഥാർത്ഥത്തിൽ നമ്മളെ കുറിച്ച് മനസ്സിലാക്കുവാനും ആ ഭക്തിയിലേക്ക് കയറുവാനും ഒരു ആചാര്യന്റെ മുഖത്ത് നിന്ന് തന്നെ തത്വദർശികളായിട്ടുള്ള ആത്മജ്ഞാനം ലഭിച്ചവരിൽ നിന്ന് നമ്മൾ ജ്ഞാനം സമ്പാദിക്കണമെന്നാണ് ഭഗവാൻ പറയുന്നത്. മായയിൽ നിന്നുള്ള നമ്മുടെ വൈരാഗ്യവും കൃഷ്ണനോടുള്ള നമ്മുടെ അടുപ്പത്തെയും സഹായിക്കുന്നതിന് ജ്ഞാനത്തിന് അതിന്റെ ഉപയോഗമുണ്ട്. അപ്പോൾ ജ്ഞാനം സമ്പാദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ബന്ധനസ്ഥരാകുന്നു, ഇന്ദ്രിയങ്ങളും മനസ്സും ഉപയോഗിച്ച് നമ്മൾ എങ്ങനെയാണ് ഭൗതികമായിട്ടുള്ള വസ്തുക്കളെ നമ്മൾ അനുഭവിക്കാൻ ശ്രമിക്കുമ്പോൾ അത് നമ്മളെ ബന്ധനത്തിലാക്കുന്നത്, കർമ്മഫലം എങ്ങനെ നമ്മളെ ബന്ധനത്തിലാക്കുന്നു, നമുക്ക് സുഖവും ദുഃഖവും എല്ലാം പ്രദാനം ചെയ്യുന്നത് ഈ കർമ്മഫലമാണ് എന്നുള്ള അറിവ് നമുക്ക് ഉണ്ടാകുന്നു. അങ്ങനെ ഭൗതികതയോടുള്ള വൈരാഗ്യം വളർത്തുവാനും ഭഗവാനോടുള്ള ആസക്തി വളർത്തുവാനും ഈ ജ്ഞാനം നമുക്ക് സഹായിക്കുന്നു. അതിനാൽ ഭക്തി നേടാനുള്ള ഉപാധിയായി ജ്ഞാനം ഉപയോഗിക്കുമ്പോൾ അത് ഭക്തിയുടെ ഭാഗമായിട്ട് തീരുന്നു. അപ്പോൾ കർമ്മവും ജ്ഞാനവും നമ്മൾ ഭക്തിയിലേക്ക് നയിക്കുകയാണെങ്കിൽ ഉത്തമമായിട്ടുള്ള പ്രക്രിയയായിട്ട് മാറുന്നു. അല്ല എന്നുണ്ടെങ്കിൽ അത് പരിപൂർണമാകുന്നില്ല. അപ്പോൾ ഏത് പ്രക്രിയ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിലും ഭക്തിയിലേക്ക് അത് നമ്മളെ നയിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ നിന്നുള്ള മോചനം സാധ്യമാക്കുകയുള്ളൂ. ആത്മാവിന്റെ പരമപദം പോകുവാനായിട്ട് ഇത് നമ്മളെ സഹായിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ ചോദ്യം, പ്രകൃതി എന്താണ്? പ്രകൃതി, ഭൗതിക പ്രകൃതി 20 മുതൽ 26 വരെ പറയുന്നു. പുരുഷൻ, പ്രകൃതിയുടെ ആസ്വാദകൻ 20 മുതൽ 26 വരെ ആ പുരുഷനെ കുറിച്ചും വിവരിക്കുന്നുണ്ട്. ക്ഷേത്രം, അതായത് ശരീരത്തെ കുറിച്ച് 2-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ക്ഷേത്രജ്ഞൻ, അതായത് പരമാത്മാവ് എല്ലാ ശരീരത്തിലും വസിക്കുന്ന എല്ലാ ക്ഷേത്രത്തെയും ജീവാത്മാവിനെയും ശരീരത്തെയും ജീവാത്മാവിനെയും അറിയുന്ന ആ പരമാത്മാവ് ക്ഷേത്രജ്ഞനായിട്ട് അത് 2 മുതൽ 3 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നു. ജ്ഞാനം എന്താണ് എന്ന് 3 മുതൽ 3-ല് 8-ല് 12, 13, 24, 25 ഇതിലെല്ലാം പറയുന്നുണ്ട്. അറിയേണ്ടതായിട്ടുള്ളത് ആരെയാണ്? ഭഗവാനെ കുറിച്ച് നമ്മൾ അറിയേണ്ടതായിട്ടുണ്ട്. അത് 13 മുതൽ 19 വരെയുള്ള ശ്ലോകത്തിൽ പറയും. അപ്പോൾ 1-ഉം 2-ഉം ശ്ലോകത്തിലെ കുറിച്ചുള്ള ചർച്ചയാണ് ഇവിടെ കൊടുക്കുന്നത്. ഇതം ശരീരം കൗന്ദേയ ക്ഷേത്രം ഇത്യഭിധീയതേ. ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്.
അപ്പോൾ ശരീരം ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കർമ്മവേദി. കർമ്മവേദി എന്ന് പറഞ്ഞാൽ ജീവാത്മാവിന് പ്രവർത്തിക്കാനുള്ള ഒരു ഉപാധിയാണ് ഈ ശരീരം. അപ്പോൾ ആർക്കാണ് ശരീരം കർമ്മവേദിയായിട്ട് ലഭിക്കുന്നത്? ബദ്ധനായിട്ടുള്ള ജീവാത്മാവിന്. ജീവാത്മാവിന് സ്വയം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവർത്തിക്കാനായിട്ട് സാധ്യമല്ല. കാരണം ജീവാത്മാവും ഈ ഭൗതികവുമായിട്ട് ബന്ധമില്ല. ജീവാത്മാവ് ആധ്യാത്മികനായതുകൊണ്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഒരു അന്യനായിട്ടാണ് ജീവാത്മാവ് ഇരിക്കുക. അപ്പോൾ ആ അന്യനായിട്ടിരിക്കുമ്പോൾ ആ ജീവാത്മാവിന് ഭൗതികമായ ഒരു ശരീരം ലഭിച്ചാൽ മാത്രമേ ആ ജീവാത്മാവിന് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവർത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുമ്പോൾ എല്ലാ ഗ്രഹങ്ങളും അതിൽ ഉൾപ്പെടുന്നു. അപ്പോൾ നമ്മുടെ ഈ ഭൂമിയിൽ പ്രധാനമായിട്ടും ശരീരം എന്നുള്ളത് ഭൂമിയോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ അനേകം ഗ്രഹങ്ങളുണ്ടല്ലോ. ആ ഓരോ ഗ്രഹത്തിലും ജീവാത്മാക്കളുണ്ട്. ആ ഓരോ ഗ്രഹത്തിലുമുള്ള ജീവാത്മാക്കൾക്ക് അവിടുത്തെ പ്രകൃതിയോട് സംബന്ധപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള അവിടുത്തെ അറ്റ്മോസ്ഫിയറിനോട് സംബന്ധപ്പെട്ടിട്ടുള്ളതായിട്ടുള്ള ശരീരമായിരിക്കും ലഭിക്കുക. ഇപ്പോൾ സൂര്യഗോളത്തിൽ പോയി കഴിഞ്ഞാൽ സൂര്യന്റെ ലോകത്തിലും ജീവാത്മാക്കളുണ്ട്. പക്ഷെ അവിടെ അത്രയും ചൂട് കൂടുതലായതുകൊണ്ട് അവിടെ അതേപോലെയുള്ള ശരീരമായിരിക്കും അവർക്കുണ്ടാകുക. അല്ലാതെ നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ ഈ ശരീരവും കൊണ്ട് നമുക്ക് അവിടെ പ്രവേശിക്കാൻ സാധ്യമല്ല. നമ്മുടെ ഈ ശരീരം കൊണ്ട് നമുക്ക് ഈ ഭൂമിയിൽ മാത്രമേ പ്രവർത്തിക്കാനായിട്ട് സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ടാണ് വേറെ ഏതെങ്കിലും ഗ്രഹത്തിലേക്കെല്ലാം ആളുകൾ പോകുമ്പോൾ, ഇപ്പൊ ചന്ദ്രനിലേക്കെല്ലാം പോകുമ്പോൾ അതുപോലെയുള്ള മാസ്ക്, ഓക്സിജൻ മാസ്ക് അതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് പോകുന്നത്. അവിടുത്തെ ആ ഒരു പരിതസ്ഥിതിയിൽ നമ്മുടെ ഈ ശരീരം പ്രയോജനമാകുകയില്ല എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ വിചാരിക്കണം, ക്ഷേത്രം, ശരീരം എന്ന് പറയുമ്പോൾ ജീവാത്മാവ് ഏത് ഗ്രഹത്തിലുണ്ടോ, ഏത് ലോകത്തിലുണ്ടോ അവിടെ പ്രവർത്തിക്കാൻ സാധ്യമാകുന്ന തരത്തിലുള്ള ശരീരം അവിടെ ചെല്ലുമ്പോൾ ജീവാത്മാവിന് ലഭിക്കുന്നു. അതാണ് കർമ്മവേദി എന്ന് പറയുന്നത്. ജീവാത്മാവിന് ആ സ്ഥലത്തുള്ള ശരീരം ഉപയോഗിച്ച് മാത്രമേ പ്രവർത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ ജീവാത്മാവ് ആധ്യാത്മിക ലോകത്തിലേക്ക് കടക്കുകയാണെങ്കിൽ പ്രത്യേകമായിട്ടുള്ള ശരീരം ആവശ്യമില്ല. കാരണം ജീവാത്മാവ് സ്വയം സച്ചിദാനന്ദ വിഗ്രഹമാണ്. സത്ത്, ചിത്ത, ആനന്ദം മൂന്നും ചേർന്നിട്ടുള്ള ഒരു ശരീരവും ആണ് ജീവാത്മാവ്. സ്വയം ശരീരമുണ്ട് ജീവാത്മാവിന്, ആത്മീയമായ ശരീരം. ആധ്യാത്മിക ലോകത്തിലേക്ക് കടക്കുമ്പോൾ ഭൗതികമായ ഒരു ശരീരം ജീവാത്മാവിന് ആവശ്യമില്ല. സ്വയം ആധ്യാത്മികനായതുകൊണ്ട് ജീവാത്മാവിന് ആധ്യാത്മിക ലോകത്തിൽ സ്വയം അവിടെ പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. ഭഗവാൻ എങ്ങനെയാണ് ആധ്യാത്മികനും ശരീരവും ആത്മാവും തമ്മിൽ വ്യത്യാസമില്ലാത്തത്, അതുപോലെ തന്നെ ആധ്യാത്മിക ലോകത്തിൽ ജീവാത്മാവിനും ശരീരവും ആത്മാവും തമ്മിൽ വ്യത്യാസമില്ല. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ വരുമ്പോൾ മാത്രമാണ് ജീവാത്മാവിന് ഇങ്ങനെ ഒരു ശരീരം ആവശ്യമുള്ളത്. എന്തുകൊണ്ടാണ് ജീവാത്മാവിന് കർമ്മവേദി ലഭിക്കുന്നത്? ബദ്ധ ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കുവാൻ, ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട് ഒരു കർമ്മവേദി ആവശ്യമാണ്. അതിന് മാനദണ്ഡം എന്തിനെ ആശ്രയിച്ചിട്ടാണ് ജീവാത്മാവിന് ഒരു കർമ്മവേദി ലഭിക്കുന്നത്? അതായത് ഏത് ശരീരമാണ് ജീവാത്മാവിന് ഉപയുക്തമാകുന്നത് എന്നതിനുള്ള മാനദണ്ഡം എങ്ങനെയാണ്? പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ട് എന്നതിനെ ആശ്രയിച്ച്, ഇന്ദ്രിയ സുഖങ്ങളെ അനുഭവിക്കാനുള്ള കഴിവനുസരിച്ച്, തന്റെ കർമ്മഫലത്തെ എത്രമാത്രം അനുഭവിക്കാനുണ്ട് എന്നതിനെ അനുസരിച്ച് തന്റെ ആഗ്രഹ പൂർത്തീകരണത്തിന് ആയിട്ടുള്ള ഒരു ശരീരം ജീവാത്മാവിന് ലഭിക്കും. ഇനി ക്ഷേത്രജ്ഞൻ, ശരീരത്തെ അറിയുന്നവൻ ആരാണ്? ശരീരവും ശരീരത്തെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുന്നു? ശരീരത്തിന്റെ വിവിധ മാറ്റങ്ങൾ അത് അറിയുന്നവനാണ് ശരീരത്തിനുള്ളിലുള്ള ആ ക്ഷേത്രജ്ഞൻ. ശരീരം വളരുന്നതും അതിന് ഇത്രമാത്രം കഴിവുണ്ടാകുന്നതും പഴയ കാര്യങ്ങളെല്ലാം ഓർമ്മിക്കാൻ കഴിയുന്നതും ശരീരത്തിന്റെ ആ ഉപലബ്ധിയെ കുറിച്ച്, ശരീരത്തിന്റെ കഴിവുകളെ കുറിച്ച്, ശരീരത്തിന് എന്തെല്ലാം മാറ്റങ്ങൾ വരുന്നോ അതെല്ലാം അറിയുന്ന ആളാണ് ക്ഷേത്രജ്ഞൻ. അതാണ് അവബോധജന്യമായ ധാരണ. ആ ശാരീരികമായിട്ടുള്ള അവബോധം സ്വീകരിച്ചുകൊണ്ട് ശരീരത്തിനെ കുറിച്ച് മനസ്സിലാക്കുന്ന ആളാണ് ക്ഷേത്രജ്ഞൻ. അതായത് ശരീരത്തിനുള്ളിൽ വസിക്കുന്ന ജീവാത്മാവും പരമാത്മാവും ക്ഷേത്രജ്ഞനാണ് എന്ന് പറയുന്നു. ഭഗവത്ഗീതയിലെ 3 വിഭാഗങ്ങളിലെ അറിവിന്റെ താരതമ്യം, ക്ഷേത്രജ്ഞനായ ജീവസത്യയെക്കുറിച്ചും ആ ജീവന് ഏത് വിധത്തിൽ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടാൻ സാധിക്കും എന്നതിനെ കുറിച്ചും 1 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങളിൽ വിവരിക്കുന്നു. 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങളിൽ വിവരിക്കുന്നു. 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങളിൽ
ഭക്തിയുത സേവനത്തെക്കുറിച്ചും ഭഗവാനെ-കുറിച്ചും പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണന്റെ സമൽകൃഷ്ടതയും ജീവാത്മാവിന് താരതമ്യേനയുള്ള ആശ്രിതത്വത്തെയും പുറത്ത് എടുത്തു കാട്ടുന്നു. 13 മുതൽ 18 വരെ ജീവസത്തയ്ക്ക് ഭൗതിക പ്രകൃതിയുമായിട്ട് ബന്ധമുണ്ടാകുന്നത് എങ്ങനെ, പല പ്രക്രിയയാൽ എങ്ങനെ ഒരു ജീവസത്തയ്ക്ക് ഭൗതികതയിൽ നിന്നുള്ള മോചനം എങ്ങനെ സംഭവിക്കുന്നു, എങ്ങനെ ലഭിക്കുന്നു എന്നെല്ലാം പറയുന്നു. ഇനി അടുത്ത സെക്ഷനിൽ 3-4 ചോദ്യങ്ങൾക്ക് ഭഗവാൻ ഉത്തരം നൽകുകയാണ്. ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോ ജ്ഞാനം യത്തത് ജ്ഞാനം മതം മമ. അപ്പോൾ ഭഗവാൻ പറയുന്നു, ജ്ഞാനം ക്ഷേത്രജ്ഞനാണ്, സർവശരീരങ്ങളിലും കുടികൊള്ളുന്ന ജ്ഞാനം ക്ഷേത്രജ്ഞനാണ് എന്നറിയണം. ഈ ശരീരം ആകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പോൾ ഭഗവാൻ പറയുന്നു, ജ്ഞാനം എന്നാൽ എന്താ എന്ന് അർജുനൻ ചോദിച്ചു. അതിന്റെ ഉത്തരം ഭഗവാൻ പറയുന്നത്, ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും അതിനുള്ളിൽ വസിക്കുന്ന ജീവാത്മാവ് പരമാത്മാക്കളാകുന്ന ക്ഷേത്രജ്ഞന്മാരെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ 3 വ്യത്യസ്ത വിഷയങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതായത് ഈശ്വരൻ, ജീവസത്ത, ജഡപദാർത്ഥം. ഈശ്വരൻ ഭഗവാൻ പരമാത്മാവ്, ജീവസത്ത നമ്മൾ ജീവാത്മാക്കൾ, ജഡപദാർത്ഥം അതായത് ഈ ശരീരം. അപ്പോൾ 4ാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരമാണ് 2ാമത്തെ ക്ഷേത്രജ്ഞൻ പരമാത്മാവാണ് എന്നിവിടെ പറയുന്നു. ക്ഷേത്രത്തെ അറിയുന്നവർ 2 തരമാണ്, പരമാത്മാവും ജീവാത്മാവും. കൃഷ്ണൻ എങ്ങനെയാണ് നമ്മളെല്ലാം അറിയുന്നത്? കാരണം ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലും പരമാത്മാവുണ്ട്. അതുകൊണ്ട് ഭഗവാനും നമ്മൾ ജീവാത്മാക്കളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഭഗവാൻ പരമാത്മാവിന് എല്ലാ ശരീരത്തെയും കുറിച്ച് അറിയാം, എല്ലാ ക്ഷേത്രങ്ങളെയും എല്ലാ ക്ഷേത്രജ്ഞന്മാരെയും കുറിച്ചറിയാം. പക്ഷേ ജീവാത്മാവിന് താനിരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമുള്ള അറിവ് മാത്രമേ ഉള്ളൂ. അതാണ് ഭഗവാൻ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം. ഇവിടെ കൊടുത്തിരിക്കുന്നു, ജീവാത്മാവ് ജീവസത്തുക്കളാണ് ജീവാത്മാവ്. എന്നാൽ പരമാത്മാവാണെങ്കിലോ പരിപാലകനായ ദൈവം, എല്ലാ ജീവാത്മാക്കളെയും പരിപാലിക്കുന്ന ഭഗവാനെ പരമാത്മാവ് എന്ന് പറയുന്നു. ജീവാത്മാവ് വളരെ ചെറുതാണ്, അണുവാണ്. ഒരു മുടിയുടെ തുമ്പിന്റെ 10,000-ൽ 1 അംശം മാത്രമേ ജീവാത്മാവുള്ളൂ. പക്ഷെ ഭഗവാൻ അനന്തനാണ് എന്ന് പറയുന്നത്, വിഭുവാണ് എന്ന്. ജീവാത്മാവ് സ്വന്തം ശരീരത്തെ അറിയുന്നവൻ വ്യക്തിഗത ജീവാത്മാവിനെ തന്റെ ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുകയുള്ളൂ. പക്ഷെ എല്ലാ ശരീരത്തെയും കുറിച്ച്, എല്ലാ ശരീരത്തിന്റെയും ഭൂതം, ഭാവി, വർത്തമാനം ഇവയെല്ലാം അറിയുന്നവനാണ് പരമാത്മാവ്. ജീവാത്മാവ് 2ാമതായി ഉടമകളാകുന്നുള്ളൂ. അതായത് പരമാത്മാവാണ് എല്ലാ ശരീരത്തെയും കുറിച്ച് പൂർണ്ണമായി അറിവുള്ള നിയന്ത്രകനായ ഭഗവാൻ. ജീവാത്മാവിന് 2ാമതായി മാത്രമേ ശരീരത്തിന്റെ ഉടമസ്ഥതയുള്ളൂ. പക്ഷെ ഭഗവാന് എല്ലാത്തിന്റെയും പൂർണ്ണ അധികാരമുണ്ട്. ജീവാത്മാവ് 2ാമതേ ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രകനാകുന്നുള്ളൂ. കാരണം ഭഗവാനാണ് ഇന്ദ്രിയങ്ങളുടെ പൂർണ്ണമായ നിയന്ത്രണമുള്ളത്. ഈ ജീവാത്മാക്കൾക്ക് ആ ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി പ്രവർത്തിക്കാൻ സാധിക്കും എന്ന് മാത്രം. ജീവാത്മാക്കൾ പിഴ പറ്റാവുന്നവരാണ്, ഭഗവാൻ ഒരിക്കലും പിഴ പറ്റുന്നില്ല. ജീവാത്മാവ് ഒരു സ്നേഹമുള്ള ഒരു സേവകനായിട്ട് പ്രവർത്തിക്കാനേ സാധിക്കുകയുള്ളൂ. പക്ഷെ ഭഗവാൻ യജമാനനാണ്, നമ്മളെല്ലാം ഭഗവാന്റെ ആശ്രിതരാണ് എന്ന് മനസ്സിലാക്കും. അസംഖ്യമായ ജീവസത്തകളുണ്ട് ഭൗതിക പ്രപഞ്ചത്തിൽ. പക്ഷേ പരമാത്മാവ് ഒരേ ഒരു വിഷ്ണുവാണ്. ക്ഷീരോദകശായിയായ ക്ഷീരസാഗരത്തിൽ ശയിക്കുന്ന ഭഗവാൻ വിഷ്ണുവാണ് അനേകം വിസ്തരണങ്ങളിലൂടെ എല്ലാ ശരീരത്തിലും പരമാത്മാവായിട്ട് വസിക്കുന്നത്. പരമാത്മാവ് ഒരാൾ മാത്രമേ ഉള്ളൂ. ജീവസത്തകൾ, വ്യക്തിഗത ജീവസത്തകൾ, ജീവാത്മാക്കളായിട്ട് അനേകമുണ്ട്. ഇതാണ് ജീവാത്മാക്കളും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം. തക്ഷേത്രം യച്ഛയാ ദൃച്ഛാ തദ്യദ്വികാരീയദസ്സയത് സചയോ യത്പ്രഭാവശ്ചാ തത്സമാസേന മേ ശൃണു. ഈ കർമ്മക്ഷേത്രം, അതിന്റെ ഘടന, അതിന് നേരിടുന്ന മാറ്റങ്ങൾ, അതിന്റെ ഉത്ഭവകാലം, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവിന്റെ സ്വാധീനത, ഇവയെക്കുറിച്ചെല്ലാം ഞാൻ സംക്ഷിപ്തമായി പറഞ്ഞു തരാം. ദയവായി കേൾക്കൂ. അപ്പോൾ ഭഗവാൻ ഇനി ഇവയെക്കുറിച്ചെല്ലാം വിശദമായിട്ട് വിവരിക്കാനായിട്ട് പോകുകയാണ്. ഋഷിഭിർബഹുധാ ഗീതം ഛന്ദോഭിർവിവിധൈഃ പൃഥക് ബ്രഹ്മസൂത്രപദൈശ്ചൈവ ഹേതോമദ്ഭിർവിനിശ്ചിതൈഃ.
അങ്ങനെ ആ പ്രവർത്തന മേഖല എന്ന് പറയുമ്പോൾ നമ്മളുടെ ശരീരം, അതിന്റെ ജ്ഞാതാവിനെയും കുറിച്ചുള്ള ജ്ഞാനം വിവിധ വൈദിക കൃതികളിലൂടെ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. അതായത് നമ്മുടെ ശരീരത്തെ കുറിച്ചും ജീവാത്മാവിനെയും കുറിച്ച് പലരും പഠിച്ച് മനസ്സിലാക്കിയിട്ട്, ഋഷിമാർ പഠിച്ച് മനസ്സിലാക്കിയിട്ട് പല വേദങ്ങളിലൂടെ എഴുതിയിട്ടുണ്ട്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തിൽ കാര്യകാരണ സഹിതം സമർത്ഥിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഭഗവാൻ അതിനെ അവലംബിച്ചാണ് നമുക്ക് പറഞ്ഞു തരുന്നത് എന്നിവിടെ പറയുന്നു. കാരണം എന്താണ്? ഭഗവാൻ എന്തുകൊണ്ടാണ് ഇതിനെ, ഭഗവാന് സ്വയം ആത്മജ്ഞാനമുണ്ട്, അദ്ദേഹം എല്ലാ ജ്ഞാനത്തിന്റെയും ഉറവിടമാണ്. എങ്കിലും ഭഗവാൻ നമുക്ക് ഉപദേശിക്കുമ്പോൾ ഭഗവാൻ ഇതേപോലെ ഇതിൽ ശാസ്ത്രങ്ങളുടെ പ്രമാണം അനുസരിച്ച് നമുക്ക് ഉപദേശിക്കുന്നു. കാരണം ആധ്യാത്മികമായ ജ്ഞാനം എന്നുള്ളത് മുൻകാലങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഋഷിമാരും ആചാര്യന്മാരും എല്ലാം പറഞ്ഞിട്ടുള്ള, പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ളതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം. അല്ലാതെ നമ്മുടെ അഭിപ്രായം പറയാൻ പാടില്ല. ഭഗവാൻ അതാണ് ഭഗവാൻ അതുകൊണ്ട് ആ വഴി തിരഞ്ഞെടുത്തുകൊണ്ടാണ് നമുക്ക് ഒരു മാതൃകയാകുവാനായിട്ട് ഭഗവാൻ അതേപോലെ ശാസ്ത്ര പ്രമാണങ്ങളിലെ ഉദാഹരണ സഹിതം നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ അതിനാണ് പറയുന്നത് ഈ ഗുരു സാധു ശാസ്ത്രം എന്ന്. ഗുരുമുഖത്ത് നിന്ന് നമ്മൾ കേൾക്കുക, ശാസ്ത്രം പഠിച്ച് മനസ്സിലാക്കുക, അതുകൂടാതെ ആചാര്യന്മാരിൽ നിന്ന് കേട്ട് മനസ്സിലാക്കുക. അതാണ് ആധ്യാത്മികമായ ജ്ഞാനം സമ്പാദിക്കാനുള്ള വഴി. അപ്പോൾ ഭഗവാൻ അതുപോലെ വേദാന്ത സൂത്രത്തിലെല്ലാം പറഞ്ഞിരിക്കുന്നത് പോലെ മുൻപുള്ള ഋഷിമാരെല്ലാം ഇതിനെക്കുറിച്ച് പഠിച്ച് ഇങ്ങനെ മനസ്സിലാക്കിയിരിക്കുന്നു. അതിനെ ഉദാഹരണം ചെയ്തുകൊണ്ട് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരികയാണ്. ശരീരത്തെ കുറിച്ച്, ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, ഭഗവാനെ കുറിച്ച് അദ്ദേഹം വിവരിക്കും. അപ്പോൾ ഛന്ദോഭിഹി എന്ന പദം ഇവിടെ പറയുന്നത് വൈദിക സാഹിത്യങ്ങളെ, ശാസ്ത്രീയ പ്രമാണങ്ങളെ സൂചിപ്പിക്കുന്നു. ഉദാഹരണമായി ഒരു യജുർവേദ ശാഖയായ തൈത്തരീയ ഉപനിഷത്തിൽ പ്രകൃതി, ജീവാത്മാവ്, പരമപുരുഷൻ എന്നീ വിഷയങ്ങളെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. അതിൽ അവബോധം, ജീവാത്മാക്കളുടെ അവബോധത്തെ കുറിച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ജീവാത്മാവിന്റെ അവബോധം എങ്ങനെ വളർന്നു വരുന്നു? അന്നമയം, പ്രാണമയം, ജ്ഞാനമയം, വിജ്ഞാനമയം, ആനന്ദമയം എന്നിങ്ങനെ 5 ഘട്ടമായിട്ട് ജീവാത്മാവിന്റെ അവബോധം വളർന്നു വരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അന്നമയം എന്നുള്ളത് തൈത്തരീയ ഉപനിഷത്തിൽ കൊടുത്തിരിക്കുന്നതാണ് ഇവിടെ പറയുന്നത്. അന്നമയം എന്നുള്ളത് അന്നത്തെ മാത്രം, അതായത് ആഹാരത്തെ മാത്രം ആശ്രയിച്ചുള്ള ഒരു ജീവിതത്തെയാണ് അന്നമയം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ അവബോധം അത്രമാത്രമേ വളർന്നിട്ടുള്ളൂ. നമ്മൾ ജനിച്ച് കുട്ടികളായിരിക്കുന്ന സമയത്ത്, വളരെ ചെറിയ ബാലകന്മാർ, കൈക്കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് നമുക്ക് ആഹാരത്തിനെ കുറിച്ച് മാത്രമേ ആലോചനയുള്ളൂ. വിശക്കുമ്പോഴാണ് കുട്ടികൾ കരയുക. അപ്പോൾ അവർക്ക് ആ ആഹാരം, അതിനെക്കുറിച്ച് മാത്രമേ അവബോധമുള്ളൂ, അത്രമാത്രമേ വളർന്നിട്ടുള്ളൂ. പിന്നീട് കുറച്ചുകൂടി വളരുമ്പോൾ പ്രാണമയം എന്ന് പറയുമ്പോൾ മറ്റുള്ള ജീവജാലങ്ങളെയും ഒപ്പമുള്ളവരെയെല്ലാം മനസ്സിലാക്കുവാനും, ആരെല്ലാം തന്നോട് പെരുമാറുന്നു, തന്റെ അടുത്ത് പെരുമാറുന്നു എന്നെല്ലാം മനസ്സിലാക്കുവാനും, അതായത് ജീവനുള്ള ചലിക്കുന്ന മറ്റു ജീവികളെ, നമ്മളെല്ലാം ജീവികളായിട്ട് ആ കുട്ടിക്ക് മനസ്സിലാക്കുകയുള്ളൂ, അത്രമാത്രമേ അവബോധം വളർന്നിട്ടുള്ളൂ. അപ്പോൾ പരിചിതമായ മുഖങ്ങളെ മനസ്സിലാക്കുവാനായിട്ട് പ്രാണമയം എന്നുള്ള അവബോധത്തിലേക്ക് ആ കുട്ടി വളരുമ്പോൾ അതിന് മനസ്സിലാകുന്നു. പിന്നീട് ജ്ഞാനമയം എന്ന് പറയുമ്പോൾ വിചാരം, വികാരം, ഇച്ഛ, ആ കുട്ടിയുടെ വളർച്ച വലുതാകുന്നു. അവബോധത്തിൽ തനിക്ക് എന്താണ് ഇഷ്ടം, അനിഷ്ടം, തന്റെ ആഗ്രഹം, അതെല്ലാം പ്രകടിപ്പിക്കാനും അതെല്ലാം അനുസരിച്ച് ജീവിക്കാനും ഉള്ള തരത്തിലേക്ക് ആ അവബോധം വളരുന്നു. അതാണ് ജ്ഞാനമയം. വിജ്ഞാനമയം എന്ന് പറയുമ്പോൾ തന്റെ ഈ ഭൗതികമായ ശരീരത്തെ കൂടാതെ ഇനി ഒരു ആധ്യാത്മികതയെ കുറിച്ചെല്ലാം മനസ്സിലാക്കുവാൻ തക്കവണ്ണമുള്ള അവബോധം അപ്പോൾ അത്രത്തോളം വളരുന്നു. അങ്ങനെ ആ വിജ്ഞാനം, ആധ്യാത്മികതയെ കുറിച്ച് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ വിജ്ഞാനമയമായിട്ട് മനസ്സും ജീവലക്ഷണങ്ങളും ജീവസത്തയിൽ നിന്ന് ഭിന്നരാണ് മുതലായിട്ടുള്ള ആധ്യാത്മികമായ ആ ഒരു അറിവ് സമ്പാദിക്കാനായിട്ട് സാധിക്കുന്നു. അത്രത്തോളം അവബോധം വളരുന്നു. പിന്നീട് ആനന്ദമയം. അങ്ങനെ ആ വിജ്ഞാനമയത്തിലൂടെ അവബോധം പരിശുദ്ധമാക്കുവാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ആ ആത്മജ്ഞാനത്തിലേക്ക്, ജീവാത്മാവിന്റെ അവബോധം പൂർണ്ണമായിട്ടും പരിശുദ്ധമാകുന്നു. മലിനമാക്കപ്പെട്ട ഈ അവസ്ഥയിൽ നിന്ന് ജീവാത്മാവിന്റെ അവബോധം പരിശുദ്ധമാക്കുവാനായിട്ട് അങ്ങനെ നമുക്ക് സാധിക്കുന്നു. അങ്ങനെ ആനന്ദമയമായ അവസ്ഥ, പൂർണ്ണമായും ആധ്യാത്മികമായ അവസ്ഥയിലേക്ക് ഭഗവാനുമായിട്ട് താരതമ്യപ്പെടുത്തി ആ ഭഗവാന്റെ ആ ഒരു ഗുണങ്ങളെല്ലാം ചേരുന്ന ഭഗവത് അംശമായ ജീവാത്മാവായിട്ട് ആ
ജീവാത്മാവിന്റെ അവബോധം വളരുന്നു. അങ്ങനെ ആനന്ദമയം എന്നറിയപ്പെടുന്ന പരമപുരുഷനുമായിട്ട് ബന്ധപ്പെടുവാനായിട്ട് സാധിക്കും. അങ്ങനെ അവബോധത്തിന്റെ ഘട്ടങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി ഭഗവാൻ പറയുന്നത് ഭൗതിക പ്രകൃതിയെ കുറിച്ച് 24 മൂലകങ്ങൾ കൊണ്ട് നമ്മുടെ ഈ ശരീരം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ഈ ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നു. മഹാഭൂതാന്യഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചരാഃ ഇച്ഛാ ദ്വേഷഃ സുഖം ദുഃഖം സംഘാതശ്ചേതനാകൃതിഃ ഏതത് ക്ഷേത്രം സമാസേന സവികാരമുദാഹൃതം. 5 മഹാഭൂതങ്ങൾ. എന്താണ് 5 മഹാഭൂതങ്ങൾ? അതായത് 7ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നു, ഭൂമിരാപോ നലോ വായുഹു ഖം മനോ ബുദ്ധിരേവച അഹങ്കാര ഇധീയമ്മേ ഭിന്ന പ്രകൃതി അഷ്ടത എന്ന് പറഞ്ഞു. ഭൂമി, ആകാശം, ജലം, വായു, അഗ്നി, ഇങ്ങനെയുള്ള 5 മഹാഭൂതങ്ങൾ. മിഥ്യ അഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഭാവാർത്ഥത്തിന്റെ ചർച്ച ഇവിടെ കൊടുത്തിരിക്കുന്നു. കർമ്മവേദിയുടെ ഘടകങ്ങൾ, കർമ്മവേദിയുടെ പ്രതിപ്രവർത്തനങ്ങളും മാറ്റങ്ങളും എങ്ങനെയെല്ലാം വരുന്നു എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പ്രഭുപാദരുടെ ഈ ഒരു വ്യാഖ്യാനവും കൂടെ വായിക്കാം ഇവിടെ. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ 5 മഹാഭൂതങ്ങൾ. പിന്നെ മിഥ്യ അഹങ്കാരവും ബുദ്ധിയും പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള 3 ഗുണങ്ങളും ഉളവാകുന്നു. പിന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നീ ജ്ഞാനേന്ദ്രിയങ്ങൾ. അപ്പോൾ 5 ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് 10 ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും. 5 ജ്ഞാനേന്ദ്രിയങ്ങളാണ് കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. അടുത്തതായിട്ട് കർമ്മേന്ദ്രിയങ്ങൾ എന്തൊക്കെയാണ്? ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങൾ. പിന്നെ ഇന്ദ്രിയങ്ങളെക്കാൾ നികൃഷ്ടമാണ് മനസ്സ്. അതിനെ ആന്തരേന്ദ്രിയം എന്ന് പറയാം. അതിനെ ആ മനസ്സിനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് അതിനെ സൂക്ഷ്മ ശരീരം എന്ന് വിളിക്കുന്നു. മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിവ സൂക്ഷ്മ ശരീരങ്ങളാണ്. ഇങ്ങനെ മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങൾ. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ 5 എണ്ണം. അതെന്തൊക്കെയാണ്? ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം എന്നീ 5 ഇന്ദ്രിയ വിഷയങ്ങൾ. ഈ 24 ഘടകങ്ങളുടെ സമൂഹത്തെയാണ് കർമ്മക്ഷേത്രം എന്ന് പറയുന്നത്. അതായത് ഈ 24 മൂലകങ്ങൾ ചേർന്നിട്ടാണ് നമ്മുടെ ഈ ശരീരം ഉണ്ടാകുന്നത്. നമ്മുടെ മാത്രമല്ല, ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ ശരീരങ്ങളും ഈ 24 മൂലകങ്ങൾ ചേർന്നിട്ടാണ് എന്ന് പറയുന്നു. അപ്പോൾ അസ്ഥിരമായ ഒന്നാണ് ഈ കർമ്മക്ഷേത്രം. എന്നാൽ അതിനുടമയായ ക്ഷേത്രത്തിന് അങ്ങനെയല്ല. ഈ ശരീരം എന്നുള്ളത് സ്ഥിരമല്ല, അത് ക്രമേണ ക്ഷയിച്ച് വളരുന്നു, പിന്നീട് ക്ഷയിച്ചു പോകുന്നു. പക്ഷെ അതിനുള്ളിലുള്ള ആ ക്ഷേത്രത്തിനായിട്ടുള്ള ജീവാത്മാവ് അങ്ങനെയല്ല, അത് ശാശ്വതനാണ്. കർമ്മവേദിയുടെ ഘടകങ്ങൾ 5 മഹാഭൂതങ്ങൾ, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, 11 ഇന്ദ്രിയങ്ങൾ, മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങൾ, ബുദ്ധി, മിഥ്യാഹങ്കാരം, അവ്യക്ത ദശയിലുള്ള ത്രിഗുണങ്ങൾ, ഇതിനെ പ്രധാനം എന്ന് പറയുന്നു. ഇവയെല്ലാം ചേർന്നിട്ട് 24 ഘടകങ്ങളാണ് ഈ ശരീരം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളുടെ പ്രതിപ്രവർത്തനങ്ങളാണ് രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ മുതലായവ. അതാണ് ജീവലക്ഷണങ്ങളും ദൃഢവിശ്വാസം മുതലായവ. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഈ ഭൗതികമായിട്ടുള്ള വസ്തുക്കളുമായിട്ട് ഇടപഴകുമ്പോൾ ചിലതിനോട് ഇഷ്ടം വരുന്നു, ചിലതിനോട് ഇഷ്ടമില്ല. അങ്ങനെ രാഗദ്വേഷങ്ങൾ ഉളവാകുന്നു. പിന്നെയോ സുഖദുഃഖങ്ങൾ ആ ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് അവയിൽ നിന്ന് സുഖവും ദുഃഖവും എല്ലാം ഉണ്ടാകുന്നത്. അതെല്ലാം ചേർന്നിട്ടാണ് ഈ ശരീരം പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നു. പിന്നീട് പ്രധാനം എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക പ്രകൃതി ഉളവാകുന്ന സമയത്ത് ഈ 3 ഗുണങ്ങൾ അവ്യക്ത ദശയിൽ ഉണ്ടാകുന്നു. സത്വ, രജസ്, തമോ ഗുണങ്ങൾ. അവയെ പ്രധാനം എന്ന് പറയുന്നു. അവയിലൂടെയാണ് ഈ ശരീരം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ശരീരത്തിന്റെ ഘടകങ്ങൾ മാത്രമല്ല, ശരീരം എങ്ങനെ പ്രവർത്തിക്കുന്നു, ശരീരത്തിന് ജഡവസ്തു ആയതുകൊണ്ട് സ്വയം പ്രവർത്തിക്കാൻ സാധ്യമല്ല.
അപ്പോൾ ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്താൽ വ്യാമോഹത്താലാണ് ശരീരം പ്രവർത്തിക്കുന്നത്. മിഥ്യാഹങ്കാരത്തിന്റെ സ്ഥൂലമായ പ്രതിനിധാനങ്ങളാണ് പഞ്ചമഹാഭൂതങ്ങൾ. ഭൗതിക സങ്കല്പത്തിന്റെ അഥവാ അജ്ഞാന വിധേയമായ തമോമയമായ ബുദ്ധിയുടെ ആദ്യ രൂപങ്ങളായ ഇവ പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അവ്യക്ത ദശയിലുള്ള ത്രിഗുണങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഇങ്ങനെ അവ്യക്ത ദശയിലെ ത്രിഗുണങ്ങളെ പ്രധാനം എന്ന് വിളിക്കുന്നു. ഇതെല്ലാമാണ് അറിവ് എന്ന് പറയുന്നത്. അറിവിന്റെ അടിസ്ഥാനം. ശരീരത്തിന്റെ മാറ്റങ്ങൾ 6 വിധത്തിലുണ്ട്. ജനനം, വളർച്ച, സ്ഥിതി, പ്രത്യുൽപാദനം, ക്ഷയം, മരണം. ശരീരത്തിന് മാറ്റങ്ങൾ ഉണ്ടാകുന്നു, പക്ഷെ ജീവാത്മാവിന് മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ല. ജീവാത്മാവ് സ്ഥിരമാണ്, ആധ്യാത്മികനാണ്. പക്ഷെ ശരീരം ഭൗതികമായതുകൊണ്ട് അത് ജനിക്കുന്നു, വളരുന്നു, പിന്നീട് സ്ഥിതി ഒരേ നിലയിൽ കുറച്ചു നാൾ ഇങ്ങനെ ഇതേപോലെ പോകുന്നു, പിന്നീട് പ്രത്യുൽപാദനം ചെയ്യുന്നു, പിന്നീട് ക്ഷയിച്ചു വളരുന്നു, ക്ഷയിച്ചു വരുന്നു, വൃദ്ധാവസ്ഥയിലേക്ക് എത്തുന്നു, ജരാവ്യാധികൾ ഉണ്ടാകുന്നു, പിന്നീട് മരണം. ഇതെല്ലാം ശരീരത്തിന് സംഭവിക്കുന്നു. പക്ഷേ ജീവാത്മാവിന് ഇതൊന്നും സംഭവിക്കുന്നില്ല. അങ്ങനെ കർമ്മവേദിയുടെ 24 മൂലകങ്ങളും ആ കർമ്മവേദിയുടെ മാറ്റങ്ങളും എല്ലാമാണ് ഈ 6-7 ശ്ലോകത്തിലൂടെ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. കർമ്മവേദി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി 8ാമത്തെ ചോദ്യത്തിന് ഭഗവാൻ ഉത്തരം നൽകുന്നു. ജ്ഞാനത്തിന്റെ പ്രക്രിയ. ജ്ഞാനം എന്നാൽ എന്ത് എന്ന് അർജുനൻ ചോദിച്ചിരുന്നു. ജ്ഞാനം എന്നാൽ എന്ത് എന്ന് ഭഗവാൻ 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ ജ്ഞാനം എന്നാൽ എന്ത് എന്ന് പറഞ്ഞു തരികയാണ്. അമാനിത്വം, അധംബിത്വം, അഹിംസ, അക്ഷാന്തിരാർജവം, ആചാര്യോപാസനം, ശൗചം, സ്ഥൈര്യം, ആത്മവിനിഗ്രഹഃ, ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം, അനഹങ്കാര ഏവ ച, ജന്മമൃത്യുജരാ വ്യാധി ദുഃഖദോഷാനുദർശനം, അസക്തിരനഭിഷ്വംഗഃ പുത്രദാരഗൃഹാദിഷു, നിത്യം ച സമചിത്തത്വം ഇഷ്ടാനിഷ്ടോപപത്തിഷു, മയി ചാനന്യയോഗേന ഭക്തിരവ്യഭിചാരിണി, വിവിക്തദേശസേവിത്വം അരതീർജന സംസതി, അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാർത്ഥദർശനം, ഏതജ്ഞാനം ഇതി പ്രോക്തം അജ്ഞാനം യഥതോന്യഥാ. ഇത്രയുമാണ് ജ്ഞാനം. ഇതിൽ നിന്ന് വിട്ടുനിൽക്കുന്നതെല്ലാം അജ്ഞാനമാണ് എന്ന് ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? അമാനിത്വം, അധംബിത്വം, വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരം ഇല്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, ഭഗവാനിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണ് എന്നും ഇവയല്ലാതെ ഉള്ളവയെല്ലാം അജ്ഞാനമാണ് എന്നും ഭഗവാൻ പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ ഇത്രയുമാണ് ജ്ഞാനം. അപ്പോൾ ഇത് ഓരോന്നായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ അർത്ഥം എന്താണ് എന്ന്. വിനയം, അമാനിത്വം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണമെന്ന ദുർമോഹമില്ലാതിരിക്കുക, അതാണ് വിനയം. മറ്റുള്ളവർ തന്നെ ബഹുമാനിച്ചാലും ഇല്ലെങ്കിലും എല്ലാവരോടും ഒരേപോലെ സമചിത്തതയോടുകൂടി പെരുമാറാനായിട്ട് സാധിക്കുക, അതിന് വിനയം. ഗർവില്ലായ്മ, അധംബിത്വം എന്ന് പറഞ്ഞാൽ ഈ ശരീരമല്ല താൻ എന്ന് ബോധ്യപ്പെട്ട പൂർണ്ണജ്ഞാനിയായ ഒരാൾക്ക് മാനാപമാനങ്ങൾ പ്രശ്നമാകുന്നില്ല. താൻ ശരീരമല്ല, താൻ ഭഗവത് അംശമായ ജീവാത്മാവാണ് എന്ന് മനസ്സിലാകുമ്പോൾ, ഈ ശരീരത്തോടാണ് എല്ലാവരും അപമാനിക്കുകയും എല്ലാം ചെയ്യുന്നത് എന്ന് മനസ്സിലാകുമ്പോൾ അദ്ദേഹത്തിന് ഗർവില്ലാതിരിക്കുന്നു, ഗർവ് ഉണ്ടാകുന്നില്ല. അഹിംസ, അഹിംസ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹിംസ ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ജനങ്ങളെ ആധ്യാത്മിക അവബോധത്തിലേക്ക് ഉയർത്താൻ ശ്രമിക്കാത്തവർ ഹിംസാനിരതരെന്ന് തന്നെ കരുതാം. അതായത് ജനങ്ങളെ എന്തുകൊണ്ട് ആധ്യാത്മികതയിലേക്ക് ഉയർത്തുക എന്ന് പറഞ്ഞാൽ പ്രഭുപാദ കൊടുത്തിരിക്കുന്നത് യഥാർത്ഥത്തിൽ അഹിംസ എന്നാൽ പരദ്രോഹം ചെയ്യാതിരിക്കുക. സാമാന്യ ജനങ്ങൾ ജീവിതം ഭൗതികം എന്ന സങ്കല്പത്തിൽ കുടുങ്ങിയവരാണ്. അതുകൊണ്ട് അവർക്ക് നിരന്തരം ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. ജനങ്ങളെ ആധ്യാത്മിക ബോധത്തിലേക്ക് ഉയർത്താൻ ശ്രമിക്കാത്തവർ ഹിംസാനിരതരാണ് എന്ന് തന്നെ കരുതാം. ജനങ്ങൾക്ക് യഥാർത്ഥ ജ്ഞാനം പകർന്നു കൊടുക്കാൻ ശ്രമിക്കേണ്ടതാണ്. അതുകൊണ്ട് ഭൗതിക ബന്ധങ്ങൾ ഒഴിഞ്ഞ് ഉദ്ബുദ്ധകളാകണം. അതാണ് അഹിംസ. അതായത് ജനങ്ങൾക്ക് ആധ്യാത്മികമായ ജ്ഞാനം ഇല്ലാത്തത് കൊണ്ടാണ് ജനങ്ങൾ എല്ലാവരോടും
സമചിത്തതയോടുകൂടി പെരുമാറാത്തത്. അതുകൊണ്ട് ജനങ്ങൾക്ക് ആധ്യാത്മികമായ ജ്ഞാനം കൊടുക്കണം. എല്ലാ ജീവജാലങ്ങളും ഭഗവത് അംശമാണ്, എല്ലാവരും ഒരുപോലെയാണ് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ, എല്ലാവരും ഭഗവാന്റെ സ്വത്തുക്കളാണ് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ എല്ലാവരും മറ്റുള്ളവരെ ദ്രോഹിക്കാതെയും മറ്റുള്ളവരോട് അസൂയപ്പെടാതെയും എല്ലാവരോടും സമഭാവനയോടുകൂടി പെരുമാറുകയുള്ളൂ. അതുകൊണ്ട് ആ ആധ്യാത്മിക ജ്ഞാനം കൊടുക്കാത്തവര് അഹിംസികരാണ് എന്ന് നമ്മൾ കരുതണം. ആധ്യാത്മിക ജ്ഞാനം കൊടുത്ത് മറ്റുള്ളവരെ ഉദ്ബുദ്ധരാക്കുന്നതാണ് അഹിംസ എന്ന് പറയുന്നു. ക്ഷമ, ശാന്തിർ എന്ന് പറഞ്ഞാൽ തന്നെ മറ്റുള്ളവർ പുച്ഛിക്കുന്നതും അപമാനിക്കുന്നതും എല്ലാം പൊറുക്കാൻ പരിശീലിക്കണം. ലാളിത്യം, ശത്രുവിനോട് പോലും ആർജവത്തോടെ ക്ഷമയോടുകൂടി എല്ലാം തുറന്നു പറയാനുള്ള കഴിവാണ് ലാളിത്യം. ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ ആചാര്യ ഉപാസനം ഒഴിച്ചുകൂടാനാകാത്തതാണ്. ഒരു ആചാര്യനെ സമീപിച്ച് ആത്മജ്ഞാനത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന് മനസ്സിലാക്കി തരുന്നത്. ഇതെല്ലാം ജ്ഞാനത്തിന്റെ ഘട്ടങ്ങളാണ് എന്ന് പറയുന്നു. ജ്ഞാനം സമ്പാദിക്കുന്നതിനുള്ള വഴികളാണ് ഇതെല്ലാം. ശുചിത്വം, ശൗചം എന്ന് പറഞ്ഞാൽ ബാഹ്യമായ ശുചിത്വമാണ്. കുളി മുതലായ ശരീരത്തിന്റെ ശുചിത്വം. ആഭ്യന്തരമായ ശുചിത്വമാണ് ആധ്യാത്മികമായ ശുചിത്വം. അതായത് നമ്മുടെ അകത്തുള്ള ഇന്ദ്രിയങ്ങളെ, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, പിന്നീട് ബുദ്ധി മുതലായവയെല്ലാം പരിശുദ്ധീകരിക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ നാമസങ്കീർത്തനം എല്ലാം ചെയ്തുകൊണ്ട് ആധ്യാത്മികമായ ആ ഒരു കൃഷ്ണാവബോധത്തിലൂടെ പ്രവർത്തിച്ച് നമുക്ക് ആഭ്യന്തരമായിട്ടുള്ള ശുചിത്വം നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെ മനസ്സിലെല്ലാമുള്ള മാലിന്യങ്ങളെ നമുക്ക് നീക്കുവാൻ സാധിക്കും. ശാരീരികമായിട്ടുള്ള മാലിന്യങ്ങളെ കുളി കൊണ്ട് നമുക്ക് ഇല്ലാതാക്കാം. ആഭ്യന്തരമായിട്ടുള്ള മാലിന്യങ്ങളെ നമുക്ക് ഭഗവാന്റെ സേവനത്തിലൂടെ ഇല്ലാതാക്കാൻ സാധിക്കുന്നു. സ്ഥിരത, സ്ഥൈര്യം എന്നുള്ളത് ആധ്യാത്മികത ജീവിതത്തിൽ മുന്നേറാനുള്ള ദൃഢനിശ്ചയം. ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം. ആവശ്യമില്ലാത്ത വാശിക്ക് നാം വഴങ്ങിപ്പോകരുത്. ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറുന്നതിനുള്ള കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നതിന് ഉതകുന്ന വിധത്തിൽ ശരീരത്തെ സജ്ജമാക്കി സൂക്ഷിക്കുന്നതിന് വേണ്ടി മാത്രം നമ്മൾ ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുക. അതായത് ശരീരത്തെ മുഴുവനായിട്ടും നമ്മൾ നെഗ്ലക്ട് ചെയ്യാൻ പാടില്ല. ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളെല്ലാം നൽകണം. കാരണം ശരീരം എന്നുള്ള ഉപാധി കൊണ്ടാണ് നമ്മൾ ആധ്യാത്മിക ജീവിതത്തിലേക്ക് മുന്നേറേണ്ടത്. ശരീരത്തിന് ക്ഷീണം സംഭവിച്ചാൽ നമുക്ക് പിന്നീട് ദൈവികമായ കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് ആവശ്യമുള്ള വിഷയങ്ങളിൽ മാത്രം ഇന്ദ്രിയങ്ങളെ ഉപയോഗപ്പെടുത്തി ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഭഗവാന്റെ സേവകൾ ചെയ്ത് ഭൗതികമായ ഒന്നിലും ആസക്തി ഇല്ലാതെ നമ്മൾ പെരുമാറേണ്ടതാണ്. മിഥ്യാഹങ്കാരം ഇല്ലായ്മ, അനഹങ്കാരം. ഞാൻ ശരീരമോ മനസ്സോ ആണ് എന്ന് നിരസിക്കുക. ഞാൻ കൃഷ്ണന്റെ സേവകനാണ് എന്ന് അംഗീകരിക്കുക. അപ്പോൾ നമുക്ക് ആ മിഥ്യാഹങ്കാരം ഇല്ലാതാകുന്നു. ഞാൻ എന്നുള്ള ഒരു അഹങ്കാരം ഇല്ലാതാകണം. ഞാൻ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ട് ഞാൻ എന്ന് പറയുമ്പോൾ അത് അഹങ്കാരമാണ്. കാരണം ഞാനാണ് എല്ലാ കർമ്മവും ചെയ്യുന്നത്, ഇതെല്ലാം എന്റേതാണ് എന്നുള്ള ഒരു ഞാൻ എന്റേത് എന്നുള്ളത് മിഥ്യാഹങ്കാരമാണ്. ജീവാത്മാവ് ഭഗവാന്റെ അംശമായ ഭഗവാന്റെ സേവകനാണ് എന്ന് മനസ്സിലാക്കുന്നതാണ് യഥാർത്ഥമായിട്ടുള്ള അഹങ്കാരം. അതാണ് ആധ്യാത്മികമായ അഹങ്കാരം. അപ്പോൾ മിഥ്യാഹങ്കാരം എന്നുള്ളത് ഭൗതികമായിട്ടുള്ള അഹങ്കാരമാണ്. അത് ഇല്ലാതാക്കണം. ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മതയെ കുറിച്ചുള്ള ബോധം, ജന്മമൃത്യു, ജരാവ്യാധി, ദുഃഖ ദോഷാനുദർശനം, അവയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ജനനവും മരണവും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെയോ രോഗം മുതലായവയെല്ലാം, ജന്മമൃത്യു, ജരാവ്യാധി, വാർദ്ധക്യം, രോഗം മുതലായവയെല്ലാം നമുക്ക് നമ്മുടെ കർമ്മഫലം അനുസരിച്ച് വരുന്നതാണ്. അവയെ കുറിച്ചെല്ലാം നമ്മൾ മനസ്സിലാക്കണം. എങ്ങനെ മനസ്സിലാക്കണം? ശരിയായ ഉറവിടത്തിൽ നിന്ന് ഇവയെക്കുറിച്ച് പതിവായി കേൾക്കുക. ഭൗതിക ജീവിതത്തോട് നമുക്ക് അങ്ങനെ വൈരാഗ്യം വരുത്താനായിട്ട് നമുക്ക് സാധിക്കണം. വൈരാഗ്യം, ആസക്തി, കൃഷ്ണന് വേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറാകണം. അപ്പോൾ ഭൗതികതയോടുള്ള വൈരാഗ്യവും ഭഗവാനോട് ആസക്തിയും വരുമ്പോൾ ഭൗതികമായിട്ട് നമുക്ക് ഒന്നും സമ്പാദിക്കാനോ ഇന്ദ്രിയങ്ങൾക്ക് ആ ഭൗതികമായ വിഷയങ്ങളിൽ വൈരാഗ്യവും വരുത്താനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. ഭഗവാന് വേണ്ടിയിട്ട് നമ്മുടെ ഭൗതികമായിട്ടുള്ളതെല്ലാം ഉപേക്ഷിക്കുവാനും ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് എല്ലാം ഉപയോഗിക്കുവാനും നമ്മൾ തയ്യാറാകണം. മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി. മുക്തി എന്ന് പറഞ്ഞാൽ ഇവയെല്ലാം ത്യജിക്കണം എന്നല്ല. മക്കളും ഭാര്യയും കുടുംബവും എല്ലാം ത്യജിച്ചുകൊണ്ട് നമ്മൾ ഒരു സന്യാസി ആകണമെന്നല്ല. പിന്നെയോ എല്ലാവരും കൂടി കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുക. കൃഷ്ണാവബോധത്തോടെ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് പരിശീലിക്കണം. എന്നാൽ കൃഷ്ണാവബോധത്തിന് അനുകൂലമല്ലെങ്കിൽ ത്യജിക്കുക.
അപ്പോൾ നമ്മൾ ഫാമിലി ആയിക്കൊണ്ട് തന്നെ മക്കളും ഭാര്യയും കുടുംബത്തിലെ എല്ലാവരും ചേർന്ന് ഒരുമിച്ച് ഭഗവാന് വേണ്ടി സേവിക്കുക, കൃഷ്ണാവബോധത്തോടു കൂടി പ്രവർത്തിക്കുക. അങ്ങനെ ഗൃഹം മുഴുവനും നമുക്ക് ഒരു വൈകുണ്ഠമാക്കുവാനായിട്ട് സാധിക്കും. ആ ഭഗവാനെ സേവിച്ചുകൊണ്ട് എല്ലാവരും ഒരുപോലെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകുമ്പോൾ നമ്മുടെ ഗൃഹം തന്നെ പരിശുദ്ധമാകുന്നു. അപ്പോൾ അതിനുവേണ്ടി പരിശ്രമിക്കണം എന്ന് പറയുന്നു. അതിന് തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ ത്യജിക്കണം എന്നാണ്. ജ്ഞാനത്തിന് വേണ്ടിയിട്ട് അങ്ങനെയൊരു ത്യാഗം നമ്മൾ അനുഷ്ഠിക്കണം എന്ന് പറയുന്നു. പിന്നെയോ സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, ഭൗതിക നേട്ടത്തിലോ നഷ്ടത്തിലോ ആഹ്ലാദിക്കുകയോ വിഷമിക്കുകയോ ചെയ്യരുത്. അഭേദ്യമായ ഭക്തി നിർവഹണം ചെയ്ത് ഭഗവാനിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, അനന്യഭക്തി, നവവിധ ഭക്തിയിൽ ഏർപ്പെടണം. ഇതാണ് മയി ചാനന്യയോഗേന ഭക്തിർ അവ്യഭിചാരിണി. അനന്യമായ ഭഗവാന്റെ അവ്യഭിചാരിണി ഭക്തിയിൽ നമ്മൾ ഏർപ്പെടേണ്ടതാണ്. പിന്നെയോ ഏകാന്ത സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, നമ്മിൽ അങ്ങനെ ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് നമ്മിൽ ആ ഭൗതികമായിട്ടുള്ള എല്ലാത്തിനോടും ആ വൈരാഗ്യം വർദ്ധിച്ചു വരുമ്പോൾ നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള ആ ഒരു ആൾക്കൂട്ടവും എല്ലാം നമുക്ക് അത് ഒരു തടസ്സമായിട്ട് തീരുന്നു, നമ്മുടെ ഭക്തി നിർവഹിക്കാൻ തടസ്സമായിട്ട് തീരുന്നു. അങ്ങനെ ഭൗതികവാദികളുമായിട്ട് ഇടപഴകാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. പിന്നെയോ ഭക്തരോടൊപ്പം നമുക്ക് ജീവിക്കാനായിട്ടുള്ള ആഗ്രഹം വരുന്നു. അങ്ങനെ ഏകാന്തതയിൽ പോയി ജീവിക്കാനായിട്ട് ആഗ്രഹം വരുന്നു. ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് നമുക്ക് അങ്ങനെ അറിവ് വരുന്നു. ജീവാത്മാവിനെ പരിശുദ്ധനാക്കി ആത്മജ്ഞാനത്തിലേക്ക് ഉയർത്തേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ വ്യർത്ഥ വിനോദങ്ങൾ, സിനിമാ പ്രദർശനങ്ങൾ, സാമൂഹിക ആഘോഷങ്ങൾ, ഇവയെ ഭക്തിയുമായിട്ട് ബന്ധപ്പെടാത്ത എല്ലാത്തിനെയും നമ്മൾ ഒഴിവാക്കും. അങ്ങനെ തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കണം. അതെല്ലാമാണ് ജ്ഞാനം, ആധ്യാത്മികമായ ജ്ഞാനം എന്നുള്ളത്. ഇതെല്ലാമാണ്, ഇതിനെ കവിഞ്ഞുള്ളതെല്ലാം അജ്ഞാനമാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഇനി ആ ജ്ഞാനത്തിന്റെ പ്രക്രിയയെ കുറിച്ച്, അതായത് 8 മുതൽ ഇവിടെ പറഞ്ഞ 12 വരെയുള്ള ശ്ലോകങ്ങളെല്ലാം ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ്. അതായത് ആത്മജ്ഞാനത്തിലേക്ക് നമ്മളെ എത്തിക്കുന്ന വഴികളാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു തന്നത്. ഈ ഗുണങ്ങൾ വളർത്തിയെടുക്കലാണ് അറിവ് നേടുന്നതിനുള്ള യഥാർത്ഥ രീതി. ഈ അറിവുകൾക്കപ്പുറം ഊഹിക്കപ്പെടുന്നത് എന്തും അജ്ഞതയാണ് എന്നിവിടെ പറയുന്നു. അപ്പോൾ ഇതെല്ലാം ആത്മജ്ഞാനത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നു. ഈ ഗുണങ്ങളെല്ലാം നമ്മൾ വളർത്തിയെടുക്കണം. അതുവഴി ആത്മജ്ഞാനം നമുക്ക് സ്വയം വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്നു. ഇനി 13 മുതൽ 19 വരെ ഭഗവാൻ ജ്ഞേയം, അറിയേണ്ടത് എന്തൊക്കെയാണ് എന്ന് പറഞ്ഞു തരുന്നു. ശരീരത്തെ കുറിച്ച്, ക്ഷേത്രത്തെ കുറിച്ച് പറഞ്ഞു തന്നു, ക്ഷേത്രജ്ഞനെ കുറിച്ച് പറഞ്ഞു, ജ്ഞാനം എന്താണ് എന്ന് വിവരിച്ചു. ഇനി ജ്ഞേയം എന്താണ് എന്ന് പറയുന്നു. അറിയേണ്ടവയും എല്ലായിടത്തും നിലനിൽക്കുന്നതും സർവ്വവ്യാപിക്കുന്നതുമായ പരമാത്മാവിനെ അറിയാൻ ആത്മാവിന് കഴിയും. പരമാത്മാവിന് അതീന്ദ്രിയ ഇന്ദ്രിയങ്ങളുണ്ട്. പരമാത്മാവാണ് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉറവിടം. പരമാത്മാവ് എല്ലാ ജീവജാലങ്ങളെയും പരിപാലിക്കുന്നു. ഇത് 13 മുതൽ 18 വരെ പറയുന്നു. 19 ഭക്തന് മാത്രമേ കർമ്മക്ഷേത്രം, അതായത് ശരീരം, ജ്ഞാനത്തിന്റെ പ്രക്രിയ, ആത്മാവിനെയും പരമാത്മാവിനെയും മനസ്സിലാക്കാനായിട്ട് കഴിയുകയുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ അറിയേണ്ടത് ആരെ കുറിച്ചാണ്? പരമാത്മാവിനെയും ജീവാത്മാവിനെയും കുറിച്ചാണ് നമ്മൾ അറിയേണ്ടത്. അതായത് നമ്മളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ടോ നമ്മുടെ സുഹൃത്തായിട്ടുള്ള പരമാത്മാവിനെ കുറിച്ച് മനസ്സിലാക്കണം. പിന്നെ ആ ഭഗവാനെ നമ്മൾ പ്രാപിക്കുന്നത് എങ്ങനെയെന്നും അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടിനെയും കുറിച്ച് ഇനി ഭഗവാൻ പറയുന്നു. ജ്ഞേയം യത്തത് പ്രവക്ഷ്യാമി യജ്ഞാത്വാ അമൃതമശ്നുതേ അനാദിമത് പരം ബ്രഹ്മാനസത്തന്നാസദുച്യതേ. ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കുന്നതിന് ഉതകുന്നുവോ ജ്ഞേയമായ അതിനെ പറ്റി ഞാൻ വിവരിച്ചു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചുള്ളതുമാണ് ബ്രഹ്മം. അതായത് ജീവാത്മാവ് അനാദിയാണ്. എപ്പോൾ ജീവാത്മാവ് പ്രകടമായി എന്നൊന്നും അറിയില്ല. അനാദികാലം മുതൽക്ക് ജീവാത്മാവുണ്ട്. പിന്നെ ഭഗവാനെ ആശ്രയിച്ചിരിക്കേണ്ടതാണ് ജീവാത്മാവ്. ഭഗവാനാണ് ജീവാത്മാവിന്റെ ഏക ആശ്രയം, ഏക ബന്ധു, ഏക സുഹൃത്ത് ഭഗവാൻ മാത്രമാണ്. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണ്. ഭൗതിക ലോകത്തിനും അതീതമായിട്ട് ഭൗതികമല്ല ജീവാത്മാവ്, ആധ്യാത്മികനാണ് എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു ജീവാത്മാവ്. അപ്പോൾ നമ്മൾ ജീവാത്മാക്കൾക്ക് ബന്ധമായിട്ടുള്ളത് ഭഗവാൻ മാത്രമാണ് എന്ന് മനസ്സിലാക്കും. ഈ ശ്ലോകം അർജുനന്റെ 6ാമത്തെ ചോദ്യമായ ജ്ഞേയത്തിന് ഉത്തരം നൽകുന്നു. ജ്ഞേയം എന്നാൽ
അറിയേണ്ടത് ജീവാത്മാവും പരമാത്മാവും. ആരാണ് ജ്ഞേയം? അറിയേണ്ടത് ജീവാത്മാവ്, വിജ്ഞാന ബ്രഹ്മമാണ് ജീവാത്മാവ്, ആനന്ദബ്രഹ്മം പരമാത്മാവ് എന്ന് പറയുന്നു. അതായത് വിജ്ഞാനം, അതായത് ആധ്യാത്മികതയെ കുറിച്ച് മനസ്സിലാക്കുവാനായിട്ട് ജീവാത്മാവിന് സാധിക്കുന്നു. ജീവാത്മാവ് ആരെ കുറിച്ച് മനസ്സിലാക്കണം? പരമാത്മാവിനെ കുറിച്ച്. ആനന്ദ ബ്രഹ്മമാണ് പരമാത്മാവ് എന്ന് പറയുന്നു. ജ്ഞേയത്തെ കുറിച്ച് അറിയുന്നവർക്ക്, ഇത് രണ്ടിനെയും കുറിച്ച് മനസ്സിലാക്കുന്നവർക്ക് അമൃതത്വം നുകരാമൻ എന്ന് പറഞ്ഞാൽ ആ ആധ്യാത്മികതയിലേക്ക് മുന്നേറുവാനായിട്ട് സാധിക്കുന്നു. ഇനി അടുത്ത ശ്ലോകം പരമാത്മാവിനെ കുറിച്ച് പറയുകയാണ്. സർവദഃ പാണിപാദം സർവദോക്ഷിശിരോമുഖം സർവദഃ ശ്രുതിമല്ലോകേ സർവമാവൃത്യ തിഷ്ഠതി. അതായത് ആ പരമാത്മാവ് എല്ലാ ലോകങ്ങളിലും വ്യാപിച്ചിരിക്കുന്നു. എങ്ങനെ? എല്ലാ ജീവജാലങ്ങളിലും പരമാത്മ സ്വരൂപേണ അദ്ദേഹം വർത്തിക്കുന്നത് കൊണ്ട് അദ്ദേഹം എല്ലാ ലോകങ്ങളിലും വ്യാപിച്ചിരിക്കുന്നു. എല്ലാ ലോകങ്ങളിലും കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട് പരമാത്മാവ് സർവവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ ഗ്രഹങ്ങളിലുമുള്ള എല്ലാ ജീവജാലങ്ങളിലും പരമാത്മാവായിട്ട് അദ്ദേഹം വർത്തിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ ദിക്കുകളിലും കൈകളും കാലുകളും കണ്ണുകളും എല്ലാം ഉണ്ട് എന്ന് പറയുന്നു. അങ്ങനെയുള്ള ആ പരമാത്മാവ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ അധിപതി, ഭൗതിക പ്രപഞ്ചത്തിന്റെ നിയന്താവ്, ഭൗതിക പ്രപഞ്ചത്തിന്റെ ആശ്രയം എന്നുള്ളത് ആ പരമാത്മാവാണ്. സൂപ്പർ സോൾ എന്ന് പറയുന്നത്. ഭൗതിക പ്രപഞ്ചം നിലനിൽക്കുന്നത് ആ പരമാത്മാവിന്റെ ശക്തിയാലാണ് എന്ന് പറയുന്നു. പരമാത്മാവ് സർവവ്യാപ്തമാണ്. പരമാത്മാവ്, ഈ വാക്യം ജീവാത്മാവിനെയല്ല പരമാത്മാവിനെയാണ് വിവരിക്കുന്നത് എന്ന് ശ്രീല പ്രഭുപാദർ വ്യക്തമായിട്ട് പറയുന്നു. കാരണം എണ്ണമറ്റ രശ്മികൾ പ്രസരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സൂര്യനെ പോലെയാണ് പരമാത്മാവ് അഥവാ പരമദിവ്യോത്തമ പുരുഷൻ. സർവവ്യാപ്തമായ രൂപത്തിൽ അദ്ദേഹം നിലകൊള്ളുന്നു. സകല ജീവജാലങ്ങളെയും അത് ഉൾക്കൊള്ളുന്നു. ആദിമഹാഗുരുവായ ബ്രഹ്മാവ് മുതൽ കൊച്ചുറുമ്പ് വരെയുള്ള എല്ലാ വ്യക്തിഗത ജീവസത്തകളും ഭഗവത് ശരീരത്തിൽ വാഴുന്നുണ്ട്. അതുകൊണ്ട് എണ്ണമറ്റ കൈകളും കാലുകളും നേത്രങ്ങളും അസംഖ്യം ജീവികളും പരമാത്മാവിന്റെ ശരീരത്തിൽ കുടികൊള്ളുന്നു. ഈ പരമാത്മാവ് സർവവ്യാപിയുമാണ്. അതുകൊണ്ട് ഈ ശ്ലോകം ഉദ്ധരിച്ചിരിക്കുന്നത് പരമാത്മാവിനെ കുറിച്ചാണ് എന്ന്. ഇനി ആ പരമാത്മാവിന്റെ ഗുണങ്ങളെ കുറിച്ച് ഇവിടെ ഭഗവാൻ പറയുന്നു. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തൃച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്. ത്രിഗുണാതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം ഉത്ഭവിച്ചിരിക്കുന്നത് അദ്ദേഹത്തിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കണം. നമ്മുടെ ശരീരത്തിന്റെ ഭൗതിക പ്രകൃതിയുടെ അധിപതി ഭഗവാനാണ്. നമുക്കെല്ലാം ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് അദ്ദേഹം. അതായത് അതുകൊണ്ട് അദ്ദേഹത്തെ ഋഷികേശൻ എന്ന് വിളിക്കുന്നു. ഋഷിക എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ. ആ ഋഷികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളുടെ നാഥൻ ഭഗവാൻ പരമാത്മാവ്. നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. എന്നിരുന്നാലും അവിടേക്ക് ഇന്ദ്രിയങ്ങളില്ല എന്ന് പറയുന്നാൽ ഭഗവാൻ എന്തുകൊണ്ട് ഇന്ദ്രിയങ്ങളില്ല? ഭഗവാൻ ഇന്ദ്രിയങ്ങളുണ്ട്, പക്ഷേ ഭൗതിക ഇന്ദ്രിയങ്ങളല്ല. അദ്ദേഹത്തിന്റെ എല്ലാം ശരീരം മുഴുവനും ആധ്യാത്മികമായതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളും ആധ്യാത്മികമാണ്. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഈ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാൻ നമുക്ക് സാധ്യമല്ല. നമ്മൾ പരിശുദ്ധരാകണം, ആധ്യാത്മികമാകണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ. അപ്പോൾ മാത്രമേ ഭഗവാനെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അദ്ദേഹം അനാസക്തനാണ് എന്ന് പറഞ്ഞാൽ ഭൗതികമായ പ്രവർത്തികളിൽ ഒന്നിലും അദ്ദേഹത്തിന് ആസക്തിയില്ല. അദ്ദേഹം സ്വന്തമായിട്ടുള്ള തന്റെ ആധ്യാത്മിക ധാമത്തിൽ വസിക്കുന്നു. ഈ ഭൗതിക പ്രപഞ്ചം മുഴുവൻ അദ്ദേഹത്തിന്റെ ശക്തിയാൽ നിലനിൽക്കുന്നു. ത്രിഗുണാതീതനാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ഗുണാതീതൻ, നിർഗുണൻ എന്ന് വിളിക്കുന്നതിന്റെ കാരണം ഈ നമ്മളെ ബാധിക്കുന്ന, നമ്മളെ വ്യാമോഹിപ്പിക്കുന്ന സത്വരജസ് തമോ ഗുണങ്ങൾ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. കാരണം അദ്ദേഹം ഈ ഗുണങ്ങളുടെ എല്ലാം അധിപനാണ്, അതീതനാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തെ നിർഗുണൻ എന്ന് വിശേഷിപ്പിക്കുന്നു. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനാണ് അദ്ദേഹം. ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. ഇത്രയുമാണ് അദ്ദേഹത്തിന്റെ ഗുണങ്ങൾ. ഇനി 16 ബഹിരന്തശ്ച ഭൂതാനാം അചരം ചരമേവ ച സൂക്ഷ്മത്വാതദ വിജ്ഞേയം ദൂരസ്ഥം ചാന്തികേ ചതത്. ഇനിയും പരമാത്മാവിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. പരമതത്വം ചരങ്ങളും അചരങ്ങളുമായ എല്ലാ ജീവികളുടെ ഉള്ളിലും പുറത്തും കുടികൊള്ളുന്നു. അതിസൂക്ഷ്മ ഭാവം മൂലം
ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനോ അറിയാനോ കഴിയില്ല. അതിദൂരസ്ഥനെങ്കിലും ഏവർക്കും സമീപസ്ഥനുമാണ് അദ്ദേഹം. പരമാത്മാവിന്റെ വിശേഷണമാണ് ഇവിടെ പറയുന്നത്. എല്ലാ ജീവികളുടെയും പുറത്തും ഉള്ളിലും അദ്ദേഹം കുടികൊള്ളുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാം ശരീരത്തിന്റെ ഉള്ളിൽ പരമാത്മാവായിട്ട് അദ്ദേഹം വസിക്കുന്നുണ്ട്. പക്ഷേ ഈ ഭൗതിക പ്രപഞ്ചം തന്നെയും അദ്ദേഹത്തിന്റെ ശക്തിയാലാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് അദ്ദേഹം നമ്മുടെ ഉള്ളിലുമുണ്ട്, പുറത്തുമുണ്ട്. പിന്നെ അതിസൂക്ഷ്മ ഭാവം മൂലം നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അദ്ദേഹത്തെ അറിയാനായിട്ട് കാണാനോ അറിയാനോ സാധ്യമല്ല. കാരണം ഭഗവാൻ അതിസൂക്ഷ്മനാണ്, കൂടാതെ ആധ്യാത്മികനാണ്. അദ്ദേഹത്തെ നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ സാധ്യമല്ല. അതിദൂരസ്ഥനെങ്കിലും ഏവർക്കും സമീപസ്ഥനുമാണ് അദ്ദേഹം. അദ്ദേഹം സ്വയം തന്റെ ധാമത്തിൽ വസിക്കുന്നു എങ്കിലും പരമാത്മാവായിട്ട് നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ നമുക്ക് ഏറ്റവും അടുപ്പമുള്ളത് ഭഗവാൻ പരമാത്മാവിനോടാണ്. കാരണം അദ്ദേഹം സ്വയം നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ട്. ബാക്കിയുള്ള നമ്മുടെ ബന്ധുക്കളും മിത്രങ്ങളും എല്ലാം നമ്മിൽ നിന്ന് ഇത്രമാത്രം ഡിസ്റ്റൻസ് ഉണ്ടെങ്കിലും അവർക്ക് നമ്മുടെ ഒപ്പം ചേർന്നിരിക്കാൻ നമ്മുടെ ശരീരത്തിൽ തന്നെയുള്ള ആ പരമാത്മാവിനോടോളം അടുപ്പത്തിലല്ല അവരാരും. അപ്പോൾ പരമാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ തന്നെ വസിക്കുന്നു, ഏറ്റവും സമീപസ്ഥനായിട്ട്. ഓരോ ജീവാത്മാവിനും കൂടെ ചേർന്നിരിക്കുന്നു പരമാത്മാവ്. അപ്പോൾ ഒരേ വൃക്ഷത്തിൽ ഇരിക്കുന്ന രണ്ട് കിളികളെ പോലെയാണ് ജീവാത്മാവിനെയും പരമാത്മാവിനെയും താരതമ്യം ചെയ്തിരിക്കുന്നത്. ഒരേ വൃക്ഷത്തിന്റെ ഒരേ കൊമ്പിൽ സമീപത്തിരിക്കുന്ന രണ്ട് കിളികൾ. അപ്പോൾ എത്രമാത്രം അവർ അടുത്തിരിക്കും. അതേപോലെ നമ്മുടെ ഹൃദയത്തിനുള്ളിൽ പരമാത്മാവും ജീവാത്മാവും ഒരുമിച്ചിരിക്കുന്നു എങ്കിലും ജീവാത്മാവ് ഈ ദേഹബോധത്തിൽ ഇരിക്കുന്നത് കൊണ്ട് തന്റെ സമീപം ഇരിക്കുന്ന ആ പരമാത്മാവിനെ അറിയുവാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. പരമാത്മാവ് ജീവാത്മാവിന് ഓരോ സമയത്തും ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്, അദ്ദേഹത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു, ആ ജീവാത്മാവിന്റെ ആ ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിച്ചു കൊടുക്കുന്നു. ജീവാത്മാവിന്റെ സമീപത്തിരുന്നു കൊണ്ട് നമുക്ക് ശ്രേയസ്കരമായത് എന്താണ് എന്നെല്ലാം അദ്ദേഹം നമുക്ക് ഉപദേശിക്കുന്നുണ്ട്. പക്ഷേ ജീവാത്മാവ് ദേഹബോധത്തിൽ ദേഹവുമായിട്ട് താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നത് കൊണ്ട് ആ ഭഗവാന്റെ സമീപസ്ഥതയോ ആ ഭഗവാന്റെ ഉപദേശങ്ങളെയോ കൈക്കൊള്ളാനായിട്ട് ജീവാത്മാവിന് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഭഗവാനെ കുറിച്ച് കേട്ട് മനസ്സിലാക്കി ഭഗവാന്റെ നാമജപങ്ങൾ ചെയ്ത് നമ്മൾ പരിശുദ്ധരായി തുടങ്ങുമ്പോൾ ആ പരമാത്മാവിന്റെ ആ അവസ്ഥയെ കുറിച്ച്, പരമാത്മാവ് നമുക്ക് തരുന്ന ഉപദേശങ്ങളെ കുറിച്ച്, അദ്ദേഹം നമുക്ക് തരുന്ന ജ്ഞാനത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ അദ്ദേഹം പരമാത്മാവ് നമ്മുടെ ഏറ്റവും സമീപത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. അവിഭക്തം ച ഭൂതേഷു വിഭക്തമിവ ച സ്ഥിതം ഭൂതഭർതൃ ച തജ്ഞേയം ഗ്രസിഷ്ണു പ്രഭ വിഷ്ണു ച. ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്നുവെങ്കിലും പരമാത്മാവ് അവിഭാജ്യനാണ്, ഏകനായി സ്ഥിതി ചെയ്യുന്നു. ഭൂതജാലത്തെ നിലനിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നത് അദ്ദേഹമാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമ്മുടെ ജീവാത്മാവ് അല്ല പരമാത്മാവ് നമ്മുടെ ഓരോ ശരീരത്തിലും വെവ്വേറെയായിട്ട് സ്ഥിതി ചെയ്യുന്നെങ്കിലും അദ്ദേഹം ഏകനാണ്, അവിഭാജ്യനാണ്, ഏകനാണ്. അപ്പോൾ പരമാത്മാവിനെ നമ്മൾ വിഭജിച്ചിട്ടല്ല പരമാത്മാവ് ഓരോ ശരീരത്തിലും വസിക്കുന്നത്. അദ്ദേഹം ഒരേ ക്ഷീരോദകശായി വിഷ്ണുവാണ് പരമാത്മാവ്. അദ്ദേഹം അത്രയും എത്രമാത്രം ജീവജാലങ്ങളുണ്ടോ അത്രയുമായിട്ട് അദ്ദേഹം വിസ്തരണം ചെയ്തിരിക്കുന്നു, അത്രയുമായിട്ട് അദ്ദേഹം ഓരോ രൂപം കൈക്കൊണ്ടിരിക്കുന്നു. അവിഭാജ്യനാണ്, ഏകനാണ്. ഭൂതജാലത്തെ നിലനിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും എല്ലാം ഭഗവാൻ തന്നെ ചെയ്യുന്നു. സൃഷ്ടി സ്ഥിതി സംഹാരം എല്ലാം ഭഗവാന്റെ നേതൃത്വത്തിൽ ഭഗവാന്റെ ശക്തിയാലാണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ പ്രഭുപാദ ഒരു ഉദാഹരണം കൊടുത്തിരിക്കുന്നു. സൂര്യന്റെ ഒരു ഉദാഹരണം കൊടുത്തിരിക്കുകയാണ്. ഉച്ചസ്ഥനാകുമ്പോൾ, അതായത് മധ്യാഹ്ന സമയത്ത് സൂര്യൻ നമ്മുടെ ഓരോരുത്തരുടെയും തലയുടെ മുകളിലുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും, ഒരാൾ വിചാരിക്കും എന്റെ തലയുടെ മുകളിൽ സൂര്യൻ ഉണ്ട് എന്ന്. പക്ഷെ മറ്റേയാളും അത് തന്നെ വിചാരിക്കുന്നു. കാരണം ഉച്ച സമയത്ത് സൂര്യൻ എവിടെ നിൽക്കുന്നുവോ അത് ഓരോരുത്തരുടെയും തലയുടെ മുകളിലായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതേപോലെ എന്നാൽ 5000 നാഴിക ദൂരം എല്ലാ ദിക്കിലേക്കും സഞ്ചരിച്ചാലും സൂര്യൻ എവിടെ എന്ന ചോദ്യത്തിന് നമ്മുടെ ശിരസിന്റെ മുകളിലാണ് സൂര്യൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതുപോലെ ഭഗവാൻ ഏകസ്ഥനാണ്. അദ്ദേഹം തന്റെ സ്വന്തം ധാമത്തിലാണെങ്കിലും അദ്ദേഹം അനേകം വിസ്തരണങ്ങളായിട്ട് നമ്മൾ ഓരോരുത്തരുടെയും ശരീരത്തിൽ പ്രവേശിച്ച് പരമാത്മാവായിട്ട് അദ്ദേഹം കുടികൊള്ളുന്നു. അതുപോലെ തന്നെ അദ്ദേഹം സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും എല്ലാം ഭഗവാന്റെ നിർദ്ദേശത്താൽ ഭഗവാന്റെ ശക്തിയാലാണ് നടത്തപ്പെടുന്നത്. ജ്യോതിഷാമപി തജ്ജ്യോതിസ്തമസഃ പരമുച്യതേ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം.
അദ്ദേഹമാണ് സർവ്വജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ് എന്ന് മനസ്സിലാക്കുക. അതാണ് പരമാത്മാവാണ് എല്ലാ ജ്ഞാനത്തിന്റെയും പ്രബുദ്ധതയുടെയും ഉറവിടം. സർവ്വജ്യോതിസുകളുടെയും സ്രോതസ് അദ്ദേഹമാണ്. ഭഗവാൻ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്, സൂര്യനും ചന്ദ്രനും എല്ലാം പ്രകാശം കൊടുക്കുന്നത് ഭഗവാന്റെ തേജസ്സിൽ നിന്നാണ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ, അതായത് ഈ ഭൗതിക പ്രപഞ്ചം മുഴുവൻ തമസാണ് എന്ന് പറയുന്നു. ആധ്യാത്മിക ലോകങ്ങൾ മുഴുവൻ പ്രകാശഭരിതമാണ്. ഭഗവാന്റെ ശരീരത്തിന്റെ തേജസ് ബ്രഹ്മജ്യോതിസായിട്ട് അവിടെയെങ്ങും വ്യാപിച്ചു നിൽക്കുന്നു. പക്ഷെ ഭൗതിക പ്രപഞ്ചത്തിന് ഈ പ്രധാനം അല്ലെങ്കിൽ ഒരു തമസ് പഞ്ചഭൂതങ്ങളുടെ ഒരു ആവരണം വന്നിരിക്കുന്നത് കൊണ്ട് ഭൗതിക പ്രപഞ്ചം ഒരു ഇരുട്ടിനാൽ മൂടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആ ഇരുട്ടിനെയും കവച്ചു നിൽക്കുന്ന, മറികടന്നു നിൽക്കുന്ന ഭഗവാൻ, അതിക്രമിച്ചു നിൽക്കുന്നതാണ് ഭഗവാൻ. അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും ഭഗവാനാണ് എന്ന്. ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഭഗവാനാണ്. ആരെയാണോ നമ്മൾ അറിയേണ്ടത്, ആരാണോ എല്ലാം അറിയുന്നത്, ആരാണോ സ്വയം അറിവായിട്ടുള്ളത്, എല്ലാം ഭഗവാൻ തന്നെയാണ്. അദ്ദേഹം സർവഹൃദയങ്ങളിൽ ഹൃദയ സർവസ്യ വിഷ്ടിതം, എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ ആ ഭഗവാൻ കുടികൊള്ളുന്നു. ഈ 19ാമത്തെ ശ്ലോകവും കൂടി എടുത്തിട്ട് ക്ലാസ് അവസാനിപ്പിക്കാം. ഇതി ക്ഷേത്രം തഥാ ജ്ഞാനം ജ്ഞേയം ചോക്തം സമാസദഃ മദ്ഭക്തയേ തദ്വിജ്ഞായ മദ്ഭാവായോപപദ്യതേ. കർമ്മക്ഷേത്രം, അതായത് ശരീരം, ജ്ഞാനം, ജ്ഞേയം എന്നിവയെ പറ്റി ഞാൻ സംക്ഷിപ്തമായി വിവരിച്ചു കഴിഞ്ഞു. എന്റെ ഭക്തന്മാർക്ക് മാത്രം ഈ വിഷയങ്ങൾ മനസ്സിലാക്കി എന്നെ പ്രാപിക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ഒരേ മരത്തിന്റെ കൊമ്പിൽ 2 കിളികൾ ഒരുമിച്ചിരിക്കുന്നു. അതിൽ ഭഗവാനായിട്ടുള്ള കിളി ഈ ജീവാത്മാവിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ജീവാത്മാവ് എപ്പോഴാണ് തന്നിലേക്ക് തിരിയുന്നത് എന്ന്. പക്ഷെ ജീവാത്മാവായിട്ടുള്ള കിളിയോ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സുഖ ദുഃഖങ്ങളെ അനുഭവിച്ചുകൊണ്ട്, ആ ഭൗതിക ഇന്ദ്രിയ സുഖാനുഭവങ്ങൾ അനുഭവിക്കാനായിട്ട് തത്രപ്പെട്ടുകൊണ്ട് അതിൽ മുഴുകിയിരിക്കുകയാണ്. ആ ജീവാത്മാവിന്റെ ഒരേ ഒരു ആഗ്രഹം ദേഹബോധത്തിലായതുകൊണ്ടാണത്, അജ്ഞാനം കൊണ്ടാണത്. പക്ഷെ എങ്കിലും പറയുകയാണ്, ആ ജീവാത്മാവിന്റെ ഒരേ ഒരു ആഗ്രഹം എങ്ങനെ ആ ദേഹത്തിലൂടെ ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കാം, പല വിധത്തിലുള്ള ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് അതിനു വേണ്ടി മുഴുകിയിരിക്കുകയാണ്, ആസക്തിയിൽ മുഴുകിയിരിക്കുകയാണ് ജീവാത്മാവ്. അപ്പോൾ അതുവഴി പല വിധത്തിലുള്ള ക്ലേശങ്ങൾ എല്ലാം അനുഭവിക്കേണ്ടി വരുന്നു. അപ്പോൾ അതെല്ലാം നമുക്ക് നിർത്തലാക്കാം. എങ്ങനെ? തിരിച്ച് തന്റെ പുറകിൽ തന്റെ സമീപം ഇരിക്കുന്ന ആ ഭഗവാനെ ഒന്ന് വീക്ഷിച്ചാൽ മതി. ഭഗവാൻ തന്റെ സമീപം ഇരിക്കുന്നുണ്ട്, അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടാൽ മതി. പക്ഷെ ജീവാത്മാവ് ഇങ്ങനെയുള്ള ഭൗതികതയിൽ മുഴുകിയിരിക്കുന്നത് കൊണ്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനോ ശ്രദ്ധിക്കാനോ ആയിട്ട് ഇതിന് സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് കർമ്മക്ഷേത്രം. ശരീരം, ജ്ഞാനം, ജ്ഞേയം ഇവയെക്കുറിച്ച് ഭഗവാൻ ഇപ്പോൾ വിവരിച്ചു തന്നു. ഇതിനെക്കുറിച്ച് ശരിയായി മനസ്സിലാക്കുവാൻ സാധിച്ചാൽ ഭഗവാന്റെ ഭക്തനായിട്ട് ഉയരുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു എന്ന്. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കുവാനുള്ള യോഗ്യത എന്താണ്? ഭക്തനാകുക. ജ്ഞാനം എന്നാൽ കൃഷ്ണാവബോധത്തിൽ സ്വയം മനസ്സിലാക്കുകയും എല്ലാറ്റിലും കൃഷ്ണനെ സാക്ഷാത്കരിക്കുകയും ചെയ്യുക എന്നതാണ്. ജ്ഞാനം എന്നത് ഭക്തിയുടെ സേവനത്തെ പൂർണ്ണമായി മനസ്സിലാക്കുന്നതിനുള്ള പ്രാഥമിക ഘട്ടമാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. വിജ്ഞാനം എന്ന് പറയുന്നത് അറിയുന്നവൻ അറിയേണ്ടത്, അറിയുന്ന പ്രക്രിയയാണ് വിജ്ഞാനം. അപ്പോൾ ജ്ഞാനം എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയേണ്ടതായിട്ടുള്ളത്. ആ ജ്ഞാനത്തെ നമ്മൾ സ്വീകരിച്ച് നമ്മുടെ ജീവിതത്തിൽ പകർത്തുമ്പോൾ അത് വിജ്ഞാനമായി. അതാണ് ജ്ഞാനം, വിജ്ഞാനം എന്ന് പറയുന്നത്. ഭക്തർ പൂർണ്ണമായിട്ട്, ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമേ ഇത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന്. കാരണം എന്താണ്? ഭക്തർ ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ട് പരിശുദ്ധരാകുമ്പോൾ ഈ ജ്ഞാനത്തെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. ക്ഷേത്രം എന്നാൽ ശരീരം, ക്ഷേത്രജ്ഞൻ ശരീരത്തെ അറിയുന്നവനും ജീവാത്മാവും പരമാത്മാവും. ജ്ഞേയം എന്ന് പറഞ്ഞാൽ അറിയപ്പെടേണ്ടത്, ജ്ഞാനം എന്ന് പറഞ്ഞാൽ ജ്ഞാനം സമ്പാദിക്കുന്ന, അറിവ് സമ്പാദിക്കുന്ന ആ പ്രക്രിയയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അങ്ങനെ ജീവാത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ചാണ് അറിയേണ്ടത്. ആ പരമാത്മാവിനെയും കുറിച്ചും ഭഗവാൻ ഈ അധ്യായത്തിലൂടെ, ഈ 2-3 ശ്ലോകത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുന്നു. ജ്ഞാനവും ജ്ഞാന സമ്പാദനവും കൃഷ്ണാവബോധത്തിലൂടെ ആത്മസാക്ഷാത്കാര പ്രക്രിയകളാണ്.
ഭൗതിക ബോധമാണ് സാമാന്യേന നമ്മെ നയിക്കുന്നത് എങ്കിലും കൃഷ്ണന്റെ പ്രവർത്തനങ്ങളിൽ പ്രജ്ഞയെ കേന്ദ്രീകരിക്കുകയും സർവവും കൃഷ്ണൻ തന്നെയാണ് എന്ന ബോധം ഉണരുകയും ചെയ്യുമ്പോൾ നമുക്ക് യഥാർത്ഥ ജ്ഞാനം സിദ്ധിക്കുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഭഗവത് സേവനത്തെ കുറിച്ചുള്ള തികഞ്ഞ അറിവിന്റെ പ്രഥമ ഘട്ടമാണ് ജ്ഞാനം. ജ്ഞാനം എന്ന് പറഞ്ഞാൽ ആ ഭഗവാനെ കുറിച്ച് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക. അതാണ് ഭഗവത്ഗീത എന്നുള്ളത്. ആ അറിവിന്റെ ആദ്യത്തെ പടിയാണ് എന്ന് പറയുന്നത്. ഭഗവത്ഗീതയിലൂടെ നമ്മൾ നിർത്തരുത്. പിന്നീട് ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ഭാഗവതത്തിലൂടെ. ഭാഗവതം വായിച്ച് ഇതെല്ലാം ഭാഗവതത്തിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ പറഞ്ഞിരിക്കുന്ന എല്ലാ പ്രക്രിയകളും കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം എല്ലാം ഭാഗവതത്തിലുമുണ്ട്. അപ്പോൾ ഇത് ഭഗവത്ഗീത പഠിച്ച് പിന്നീട് നമ്മൾ ഭാഗവതത്തിലേക്ക് കടക്കണം. അപ്പോൾ നമുക്ക് ഈ അറിവ്, ആ ഭഗവാനെ കുറിച്ചുള്ള അറിവും നമ്മൾ സ്വയം പരിശുദ്ധരാകാനും ആ ഭക്തിയിലേക്ക് നമുക്ക് വളരെ വേഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പോൾ 19ാമത്തെ ശ്ലോകം വരെ ഇന്ന് വായിച്ചു. ഇനി അടുത്തത് നാളത്തെ ക്ലാസ്സിൽ നമുക്ക് മനസ്സിലാക്കാം. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ ഇത് എന്താണ്, ആസ്പയർ എന്നുള്ള ആ ഒരു ആപ്ലിക്കേഷൻ ഫോം ഒരു 30ഓളം പേർ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അതെല്ലാം ഞാൻ അമ്പലത്തിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി 10ാം തീയതി വരെ, മറ്റന്നാൾ വരെ സമയം തന്നിട്ടുണ്ട് അമ്പലത്തിൽ നിന്ന്. ഇനിയും ആർക്കെങ്കിലും അയക്കണമെങ്കിൽ അയച്ചു തരാം. ഒരു മാല ജപിക്കണം എന്നുള്ളത് മാത്രമാണ് ക്രൈറ്റീരിയ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു മാല ജപിക്കുകയും തുടർന്നും ഈ ഭക്തിയിലേക്ക് മുന്നേറാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നവർക്ക് അത് അയച്ചു കൊടുക്കാം. പിന്നീട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നവർക്ക് ഈ മാല വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേകമായിട്ട് ലിങ്ക് ഉണ്ട്, ഞാൻ അയച്ചു തരാം. ഈ മാലയും അതിനോടൊപ്പം ഈ ഒരു ബാഗും ലഭിക്കുന്നു. ഈ ബാഗിൽ വെച്ചിട്ട് വേണം നമ്മൾ ഹരേ കൃഷ്ണ മാല ബാഗിന്റെ ഉള്ളിൽ വെച്ചിട്ട്, അപ്പോൾ നമുക്കത് എവിടെയും കൊണ്ടുപോകാനും എല്ലാം വളരെ സൗകര്യമാകുന്നു. അങ്ങനെ ഈ ബാഗിനുള്ളിൽ വെച്ചിട്ട് മാല വെച്ചിട്ട് നമ്മൾ ജപിക്കണം. അതിനുള്ള ബാഗും ലഭിക്കുന്നുണ്ട്. രണ്ടും കൂടെ ചേർന്നാണ് ലഭിക്കുന്നത്. അപ്പോൾ അതിന്റെ ലിങ്കം അയച്ചു തരാം. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുക. സ്വാമിനാഥൻ പ്രഭു പറയൂ. മാതാജി കേൾക്കുന്നുണ്ടോ? പറയൂ. ഓക്കെ. ക്വിസ് ഞാൻ നാളെ അയച്ചാൽ മതിയാവോ? ഞാനത് ചെയ്തിട്ടില്ല. ക്വിസ് കഴിഞ്ഞ ക്ലാസ് ഈ ഒരാഴ്ചക്കുള്ളിൽ ചെയ്തു തീർക്കണമെന്നാണ്. ഒരാഴ്ച സമയമുണ്ട്. കാരണം ഇപ്പൊ നാളത്തെയും കൂടെ അധ്യായം കഴിഞ്ഞാൽ ഈ അധ്യായത്തിന്റെ തിങ്കളാഴ്ച ഇടും. അപ്പോൾ അതിനു മുൻപ് തീർക്കുക. അതിനുമ്പ് അയച്ചേക്കാം. ശരി ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കും. അറ്റൻഡൻസ് അയക്കുന്നുണ്ട്. സൂര്യമാതാജി അയക്കും. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടോ? ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. എല്ലാവരും വായിക്കുക. ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ അധ്യായം കുറച്ച് ഫിലോസഫിയാണ് കൂടുതൽ. അതുകൊണ്ട് നിങ്ങൾ തന്നെ വായിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. ജയശ്രീ മാതാജി പറയൂ. അൺമ്യൂട്ട് ചെയ്യൂ. അൺമ്യൂട്ട് ചെയ്യൂ. ഞാൻ അൺമ്യൂട്ട് ചെയ്തു. ഹരേ കൃഷ്ണ. പറയൂ. നമ്മൾ 12ാമത്തെ ചാപ്റ്ററിൽ നിന്നാണ് തുടങ്ങിയത്. അപ്പം മുമ്പെയുള്ള ചാപ്റ്ററുകൾ കഴിഞ്ഞായിരുന്നു, മിസ് ചെയ്തു പോയതാണോ? ഇല്ലല്ല. അതെന്താന്ന് വെച്ചാ ഇതിപ്പോ റൊട്ടേഷനിൽ വരുന്നതാണ്. കാരണം ഓരോ 18 ദിവസത്തെ ക്ലാസ് കഴിയുമ്പോഴും അതിൽ ചേർന്നവരെ എല്ലാവരും സെക്കൻഡ് ലെവലിലേക്ക് കയറ്റുന്നു. അപ്പോൾ ആ സെക്കൻഡ് ലെവൽ എവിടെ ഉണ്ടായിരുന്നോ, ഏത് മോഡ്യൂളാണോ അവിടേക്കാണ് നിങ്ങൾ കയറുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇങ്ങനെ റൊട്ടേഷനിൽ ഇനിയിപ്പോ ഇപ്പോൾ നടക്കുന്ന 18 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവൽ ആദ്യം തുടങ്ങുന്നുണ്ട്. കാരണം 2 ആഴ്ച കൂടെ കഴിയുമ്പോൾ നമ്മുടെ ഇപ്പോ ഈ 18 അധ്യായം ഏകദേശം കഴിയും. അപ്പോൾ ഫസ്റ്റ് ലെവൽ ആദ്യം തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആ ഫസ്റ്റ് ക്ലാസ്സിലേക്ക് ചേരേണ്ടവർ അവിടേക്ക് ചേരാം നിങ്ങൾക്ക്. ഇപ്പോൾ നിങ്ങളെ അല്ലെങ്കിൽ അതുവരെ വെയിറ്റ് ചെയ്യിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് 12ാമത്തെ അധ്യായത്തിലേക്ക് കയറ്റിയതാണ്. ഇനിയിപ്പോ ലെവൽ 2 ഫസ്റ്റ് ചാപ്റ്റർ തൊട്ട് ആദ്യം തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് അതിലേക്ക് പ്രവേശിക്കാം. മാതാജി. പിന്നെ ഒരു സംശയം മാതാജി,
ഈ സ്റ്റഡി ഗ്രൂപ്പിലെ ഭഗവത്ഗീതയുടെ ക്ലാസ്സസ് ഇടുന്നുണ്ട്. അത് കമ്പൽസറി സമയമുള്ളപ്പോൾ കേട്ടാൽ മതിയല്ലോ, അതോ കമ്പൽസറി ആയിട്ട് കേട്ടിരിക്കണം എന്നുണ്ടോ? ഏതാണ്? ഭഗവത്ഗീതയുടെ യൂട്യൂബ് ഇത് ലിങ്ക് തരുന്നുണ്ടല്ലോ സ്റ്റഡി ഗ്രൂപ്പില് ഇടയ്ക്കിടയ്ക്ക്. അത് ഞാന് ഭാഗവതത്തിന്റെ ക്ലാസ് അല്ലേ? ആ ഭാഗവതം ക്ലാസ് ഡെയിലി അമ്പലത്തിൽ നടക്കുന്ന ഭാഗവതം ക്ലാസ് നിങ്ങൾക്ക് ഡെയിലി ഒരു 10 മിനിറ്റ് 15 മിനിറ്റേ ഉള്ളൂ. നിങ്ങൾക്ക് അത് കേൾക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഇട്ട് തരുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, താങ്ക്സ്. അല്ല അത് സ്റ്റഡിയുടെ ഭാഗമായിട്ടല്ല, നിങ്ങൾക്ക് അത് കേട്ടിട്ട് കുറച്ച് കൂടുതൽ അറിവ് കിട്ടാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് അത്രേ ഉള്ളൂ. അതുപോലെ ആരതി അറ്റൻഡ് ചെയ്തോ എന്ന് പറഞ്ഞൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു ഇതില്. അത് എന്ത് ആരതിയാണ്? അത് അറിയത്തില്ല. എന്താന്ന് വെച്ചാൽ അമ്പലത്തിലെ ഒന്നുകിൽ നമ്മൾ രാവിലെ വീട്ടിൽ ഒരു ഭഗവാന്റെ സേവകൾ ചെയ്യുകയാണെങ്കിൽ മംഗളാരതി അറ്റൻഡ് ചെയ്യുക. മംഗളാരതി എന്ന് പറയും, രാവിലെ വെളുപ്പിന് 4:30 അമ്പലത്തിൽ മംഗളാരതി ചെയ്യുന്നുണ്ട് ഭഗവാന്. അത് വേണമെങ്കിൽ യൂട്യൂബിലൂടെ നമുക്ക് കാണാം, അതിന്റെ ലിങ്ക് അയച്ചിരുന്നു ഇതിനു മുൻപ്. അപ്പോ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മൾ എന്തെല്ലാം സ്പിരിച്വൽ പ്രാക്ടീസസ് വീട്ടിൽ ചെയ്യുന്നുണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ഒരു ക്വസ്റ്റ്യൻസ് കൊടുക്കുന്നേ ഉള്ളൂ. നമ്മൾ എത്രമാത്രം ചാൻഡ് ചെയ്യുന്നുണ്ട്, എന്തെല്ലാം വായിക്കുന്നുണ്ട്, ആരതി അറ്റൻഡ് ചെയ്യുന്നുണ്ടോ, തുളസിക്ക് വെള്ളം ഒഴിക്കുന്നുണ്ടോ, അതെല്ലാം നമ്മൾ എന്തെല്ലാം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നതാണ്. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്ദിര മാതാജി അൺമ്യൂട്ട് ചെയ്യൂ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രഭു ചോദിച്ചില്ലേ, ക്വസ്റ്റ്യൻ ആൻസർ അല്ലേ മാതാജി ഇട്ടിരിക്കുന്നത് മലയാളത്തില്? അതല്ലേ നമ്മൾ ആൻസർ ചെയ്യേണ്ടത്? അത് തന്നെ. ഞാൻ ഇവിടെ ഫ്രൈഡേക്കുള്ളിൽ അയക്കണം അല്ലെ മാതാജി? അടുത്ത ഫ്രൈഡേക്കുള്ളിൽ അയക്കണം. അല്ല, കഴിഞ്ഞ ആഴ്ചത്തെ ഈ ആഴ്ച തീർക്കണ്ടേ? 12, 11, 12 അധ്യായം എഴുതിയില്ലായിരുന്നോ മാതാജി? 11, 12 ഞാൻ എഴുതി വെച്ചു മാതാജി. അതില് മലയാളത്തിൽ ടൈപ്പ് ചെയ്തിട്ടില്ലേ മാതാജി? ശരി ശരി, വായിക്കാം മാതാജി, ഞാൻ 2 ദിവസത്തിനുള്ളിൽ. ശരി. ഓക്കെ മാതാജി, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അഭിഷേക്, അഭിരാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇന്നത്തെ അറ്റൻഡൻസിന്റെ ഷീറ്റ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇന്നത്തെ അധ്യായത്തിന്റെ ഇന്നത്തെ അറ്റൻഡൻസ് അതെ, അത് സൂര്യമാതാജി എന്തോ ഇന്ന് ക്ലാസ്സിലെ കാണാനില്ല. ഞാൻ പറഞ്ഞിരുന്നു, മാതാജി അയക്കും, ഞാൻ പറയാം. ഗീതു കൃഷ്ണദാസ് പറയൂ. മാതാജി പുതിയതായിട്ട് ലെവൽ 2 ക്ലാസ്സിൽ ചേർന്നതാണ്. അപ്പോ 11th ചാപ്റ്റർ നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ ക്വിസില് 11th ചാപ്റ്ററിലത്തെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ പുതിയതായി ചേർന്നവര് ക്വിസ് അറ്റൻഡ് ചെയ്യണം നിർബന്ധമുണ്ടോ? ഇല്ല, നിങ്ങൾ ഇന്നത്തെ തൊട്ട് ചെയ്യൂ, പുതുതായിട്ട് ചേർന്നവര്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ അടുത്ത 2 ആഴ്ച കഴിഞ്ഞാല് നിങ്ങൾക്ക് ലെവൽ 1 എന്ന് വെച്ച് കഴിഞ്ഞാല് 1ാമത്തെ അധ്യായം മുതൽ പുതിയ ഗ്രൂപ്പ് തുടങ്ങും. അപ്പൊ ഞാൻ പ്രഭുവിനോട് അവിടെ അമ്പലത്തിൽ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഇപ്പൊ 12ൽ വെച്ച് കയറിയത് കൊണ്ട് നിങ്ങൾക്ക് വിഷമം ഉണ്ടാകും. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ 1ാമത്തെ അധ്യായത്തിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ആ ഗ്രൂപ്പിലേക്ക് മാറാം നമുക്ക്. അപ്പോ പക്ഷെ അതുവരെ ഇവിടെ ക്ലാസ് അറ്റൻഡ് ചെയ്യുക, ഈ ക്വിസ് എല്ലാം അറ്റൻഡ് ചെയ്യുക, അത്രമാത്രം ചെയ്യുക. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് 1 മുതൽ 18 വരെ നിങ്ങൾ ചെയ്യണമെന്നാണ് നിർബന്ധമായിട്ടുള്ളത്, എല്ലാ ക്വിസും അറ്റൻഡ് ചെയ്യണമെന്ന്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഫസ്റ്റ് ചാപ്റ്ററിലേക്ക് പോകണം. അപ്പോ 2 ആഴ്ച കഴിഞ്ഞാൽ ഫസ്റ്റ് 1ാമത്തെ അധ്യായം തുടങ്ങുമ്പോൾ അതിലേക്ക് നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ അവിടെ വെച്ച് നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ചെയ്യാം. അപ്പൊ 1ാമത്തെ അധ്യായം തൊട്ട് അപ്പൊ ചെയ്താൽ മതിയാവും അല്ലേ? അതെ. ഇപ്പോ 11 നിങ്ങൾ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് ചെയ്യണമെന്നില്ല. പക്ഷെ ഈ 13 പഠിച്ചത് കൊണ്ട് 13 ചെയ്യും നിങ്ങൾ. നിങ്ങൾക്കിപ്പോ അതൊരു പഠിച്ചത് മാതിരി ആകുമല്ലോ നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്ത. പിന്നെ മാതാജി, നമ്മൾ ആർത്തവ സമയത്ത് ജപമാല ഉപയോഗിച്ചിട്ട് നാമം ചൊല്ലിയാൽ അതിന് പ്രശ്നമൊന്നുമില്ലല്ലോ? ഇല്ല, തുളസിമാല ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇതുപോലത്തെ ഈ വെള്ള കളറിലുള്ള മാലയാണെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഓക്കെ, നന്ദി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബിന്ദു മാതാജി.
അൺമ്യൂട്ട് ചെയ്യൂ. മാതാജി, എനിക്ക് ചോദിക്കാനുള്ളത്, എനിക്ക് സൗണ്ട് ശകലം ഒരു കുഴപ്പമുണ്ട്, ചുമയുണ്ട്. അപ്പോ ഞാൻ ചോദിക്കുന്നത്, എനിക്ക് ഇതിങ്ങനെ ഈ ശ്ലോകങ്ങള് ക്ലിയർ ആയിട്ട് വായിക്കുമ്പോ അങ്ങോട്ട് ശരിയാകുന്നില്ല. അപ്പൊ നമുക്ക് ആ ശ്ലോകങ്ങള് ഏകാദശി അന്നിവിടെ വായിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു. പക്ഷെ അവരെ കൂടെ ഇത് ഫോളോ ചെയ്യുമ്പോൾ തെറ്റ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെ ശ്ലോകങ്ങള് വളരെ ക്ലിയർ അപ്പ് കിട്ടുന്ന രീതിയിൽ ഇങ്ങനെ ശ്ലോകങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ക്ലാസ് ആയിട്ട് എടുക്കാൻ കഴിയുമോ? ഒരു ലിങ്ക് ഞാൻ അയച്ചിരുന്നു, ശ്ലോകത്തിന്റെ ലിങ്ക്. ശ്ലോകങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഇവിടെ അമ്പലത്തില്. ശ്ലോകങ്ങൾ പഠിപ്പിക്കുന്ന വേറെ ക്ലാസ് ഉണ്ട്, രാവിലെയും വൈകുന്നേരമായിട്ട് ക്ലാസ്സുകളുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഒന്നും കൂടെ അയക്കാം. അപ്പൊ നമ്മള് വേറൊന്നുമല്ല നമ്മളിപ്പോ ഏകാദശിയൊക്കെ വരുമ്പോ ഇപ്പൊ നേരത്തെ ഇവിടെ ഇങ്ങനെ ക്ലാസ് ഇവിടെ എല്ലാവരും ഒരുമിച്ച് പാരായണം ചെയ്യുന്നുണ്ടല്ലോ. അതെ അതെ അതെ. അപ്പൊ അതില് നമ്മള് മീറ്റിൽ അങ്ങനെ പങ്കെടുത്ത് വരുമ്പോ നമുക്ക് അവരോടൊപ്പം ടെക്സ്റ്റ് എടുത്ത് വെച്ചിട്ട് വായിക്കുമ്പോ അത്രയും തെറ്റ് വരുന്നുണ്ട്. വായിക്കാൻ പഠിപ്പിക്കുന്നുണ്ട് അവര്, അമ്പലത്തിൽ നിന്ന് പഠിപ്പിക്കുന്നുണ്ട്. ആ ലിങ്കിലൂടെ കേറിയിട്ട് രാവിലെ 9 മണിക്കാ തോന്നുന്നു. രാവിലെയും വൈകുന്നേരവും ഉണ്ട്. തിങ്കളാഴ്ച തൊട്ട് വെള്ളിയാഴ്ച വരെ ഉള്ളൂ. അപ്പോൾ മാതാജി അതില് വേണമെന്നുള്ളവർക്കെല്ലാം കേറാം. ഞാൻ ഒരു തവണ ഇട്ടിരുന്നു, ഒരു തവണയും കൂടി ഇടായിപ്പോ ഞാൻ ഇടാം. അതെ. അപ്പൊ അത് എല്ലാ ഡേയ്സും ഉണ്ടാകും? തിങ്കളാഴ്ച തൊട്ട് വെള്ളിയാഴ്ച വരെ പഠിപ്പിക്കുന്നുണ്ട്, ഓരോ മണിക്കൂർ ഇതേപോലെ തന്നെ. അപ്പൊ നിങ്ങൾക്ക് തിങ്കളാഴ്ച തൊട്ട് വെള്ളിയാഴ്ച വരെ വേറെ ക്ലാസ് ഇല്ലല്ലോ, അപ്പോൾ അതിൽ ചേർന്നിട്ട് നിങ്ങൾക്ക് വായിക്കാൻ പഠിക്കാം. ഓക്കെ, ആ ലിങ്ക് ഒന്ന് ഇടണേ മാതാജി. ശരി, ഓക്കെ, താങ്ക് യു. രജനി മാതാജി അൺമ്യൂട്ട് ചെയ്യൂ. പറയൂ മാതാജി. ഹരേ കൃഷ്ണ. ഇരിക്കുന്നത് ക്ലിയർ ആയില്ല മാതാജി, ഒന്നും കൂടെ പറയൂ. ക്ലിയർ ആയില്ല. നമ്മളെ വീട്ടിലെ രാധാകൃഷ്ണ വിഗ്രഹമാണ് ഇരിക്കുന്നത്, പ്രതിമ. പൊട്ടി വിഗ്രഹം വീട്ടിൽ വെച്ച് പറയുന്ന കേട്ടു. അത് ഉള്ളതാണെന്നുള്ളതിന്റെ ഡീറ്റെയിൽ ഒന്ന് പറയുമോ? ഡീറ്റെയിൽസ് പൊട്ടിയിട്ടുണ്ടോ? സൈഡ് ഇച്ചിരി പൊട്ടി, ഒരു ഹോള് വീണിട്ടുണ്ട്. അന്നേരം പൊട്ടിയത് അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഞാനത് ക്ലിയർ ആയിട്ട് എനിക്കും അതിനെ കുറിച്ച് അറിഞ്ഞുകൂടാ. പൊട്ടിയത് ഉപയോഗം നമ്മള് വീട്ടിൽ വെക്കരുത്. അത് എന്തിന്റെ ഏത് വിഗ്രഹമാണ് മാതാജി? കല്ലിന്റെ മറ്റാണോ, അല്ല പൾപ്പോ, അല്ല? ഈ പിന്നെ വെയിറ്റില്ല, എന്തിന്റെ ആയിരിക്കണം, പൊട്ടുന്ന ടൈപ്പാണ് അല്ലേ? അപ്പൊ നമ്മള് സാധാരണ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, വിഗ്രഹത്തിന് എന്തെങ്കിലും കേടുപാട് വന്നു കഴിഞ്ഞാൽ അത് വെള്ളത്തിൽ അലിഞ്ഞു പോകണതാണെങ്കിൽ, വെള്ളത്തിൽ ദ്രവിച്ചു പോകണതാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും നദിയിലോ മറ്റോ കൊണ്ടുപോയിടാനായിട്ട് പറയും. അങ്ങനെ അത് അവിടെ ദ്രവിച്ചു പൊക്കോളും. നമ്മൾ പുതിയ ഒരു വിഗ്രഹം വാങ്ങിച്ചു വെക്കുക എന്നാണ് പറയുന്നത്. കാരണം പൊട്ടിയ വിഗ്രഹം നമ്മള് ഒരു അംഗവൈകല്യം വന്നത് നമ്മള് ഭഗവാനെ നമ്മൾ അങ്ങനെ പൂജിക്കാറില്ല. അപ്പോൾ മാതാപിതാക്കൾ അങ്ങനെ പറ്റുമെങ്കിൽ പുതിയ വിഗ്രഹം വാങ്ങിച്ചിട്ട് വെച്ചിട്ട് പൂജിക്കുക ഈ വിഗ്രഹത്തെ. പക്ഷെ അങ്ങനെ നമ്മൾ ഇത്രയും നാള് പൂജിച്ചു വന്നതല്ലേ, ആ വിഗ്രഹത്തിനെ നമ്മളൊരു അപമാനിക്കാനൊന്നും പാടില്ല. അതുകൊണ്ട് നമ്മൾ ആ വിഗ്രഹത്തെ വളരെ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ആ വിഗ്രഹത്തെ വളരെ സന്തോഷം, ഒരു നല്ല ഇതായിട്ട്, നല്ല മനസ്സോട് കൂടിയിട്ട്, നമ്മളൊരു ആദരവോട് കൂടിയിട്ട് നമ്മളൊരു സമുദ്രത്തിലോ അല്ലെങ്കിൽ നദിയിലോ കൊണ്ടുപോയിട്ട് നമ്മൾ ഒഴുക്കണം. അങ്ങനെയാണ് ഇപ്പോൾ നമ്മളിപ്പോ നിർമ്മാർജ്ജനം ചെയ്യാന്ന് പറയില്ലേ. ഇപ്പോ ഈ ഇതിന് എന്താണ്, ഗണപതി ഉത്സവത്തിനെല്ലാം നമ്മള് നിമജ്ജനം ചെയ്യും ഗണപതി വിഗ്രഹത്തിന്. അതേപോലെ നമ്മൾ ചെയ്യണം മാതാജി. എന്നിട്ട് പുതിയ വിഗ്രഹം വാങ്ങിച്ചിട്ട് വെക്കും. പുതിയ വിഗ്രഹം കൊണ്ടുവന്നിട്ട് ഈ വിഗ്രഹത്തെ എവിടെയെങ്കിലും വെള്ളത്തിൽ ഒഴുക്കി കളയാം. അങ്ങനെ ചെയ്യണം മാതാജി. അപ്പോൾ എല്ലാ ദിക്കിലും, അമ്പലങ്ങളിലാകട്ടെ എല്ലാ ദിക്കിലും എന്തെങ്കിലും വിഗ്രഹത്തിന് കേടുപറ്റിയാൽ നമ്മൾ വെച്ച് പൂജിക്കുന്നില്ല. കാരണം ഭഗവാനെ അങ്ങനെ അംഗവൈകല്യം വന്ന ഭഗവാന്റെ വിഗ്രഹത്തെ നമ്മൾ പൂജിക്കാറില്ല. അതുകൊണ്ടാണ്. കൃഷ്ണന്റെ വിഗ്രഹം പക്ഷേ ഇതാവുമ്പോ
കൂടെ രാധയും കൃഷ്ണനും കൂടെ ഉള്ള വിഗ്രഹം ആരോട് കളയാനും മനസ്സ് വരുന്നില്ല. അതെ അതെ. പക്ഷേ നമ്മളിപ്പോ പുതിയതൊരെണ്ണം ഭഗവാനോട് തന്നെ പറഞ്ഞിട്ട് ഭഗവാനോട് തന്നെ അങ്ങനെ നമ്മൾ അപേക്ഷിച്ചിട്ട് ഇങ്ങനെയൊക്കെ വന്നത് കൊണ്ടാണ് നമുക്ക് മനസ്സിന് പറ്റിയ പുതിയ ഒരു വിഗ്രഹം കാണുമ്പോൾ അത് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് പിന്നീട് ഈ വിഗ്രഹത്തെ ഇതാക്കും കേട്ടോ. കിട്ടും, ഭഗവാനോട് പറയുമ്പോ നമുക്ക് ഉദ്ദേശിച്ച മട്ടിലുള്ള വിഗ്രഹത്തെ നമുക്ക് കിട്ടും. ഓക്കെ മാതാജി. ശരി മാതാജി. हरे कृष्ण। श्रीमद् भगवद गीता की जय। श्रील प्रभुपाद की जय। वांछा कल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय। श्रील प्रभुपाद। हरे कृष्ण।